हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण വേറെ ആർക്കെങ്കിലും ചൊല്ലണോ വേറെ ആർക്കെങ്കിലും ചൊല്ലണം ഓക്കെ हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम
രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. മാതാജി ചാറ്റ് ബോക്സിൽ അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും അറ്റൻഡൻസ് ഇടണേ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ എല്ലാവരും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആദ്യം നമുക്ക് ഭഗവാനെ പ്രാർത്ഥിച്ചു തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രയേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവത ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. ശ്രീഗുരുതി ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓ അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാചലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം. ശ്രീഗുരുവൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണരഘുനാദിക്തം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിം താം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ
ദേവി പ്രണാമി ഹരിപ്രിയേ വാചാകൽപതരൂപേ ച കൃപസിന്ധ്യഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ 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 വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി വാചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ജസ്റ്റ് ഒന്ന് സ്ലൈഡ് എടുത്തോട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്ലൈഡ് കാണുന്നുണ്ടല്ലോ അല്ലേ എല്ലാവരും? ഹരേ കൃഷ്ണ. കാണുന്നുണ്ട് പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രണ്ടാം അധ്യായമാണ്. അധ്യായത്തിന്റെ പേര് ഗീതാ വിഷയ സംഗ്രഹമാണ്. അപ്പൊ കഴിഞ്ഞ ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മള് ജസ്റ്റ് അർജുനന്റെ വിഷാദ യോഗമാണ് നമ്മൾ ക്ലാസ് എടുത്തത്. അർജുന വിഷാദ യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അർജുനന് ശരിക്കും കുരുക്ഷേത്ര യുദ്ധത്തിൽ ഫസ്റ്റ് അഭിമുഖീകരിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. അത് ഭഗവാനോട് പറയുന്നു. കാരണം അർജുനന് ശരിക്കും യുദ്ധം ചെയ്യാനുള്ള ആ ഒരു ബുദ്ധിമുട്ട്. കാരണം ഫ്രണ്ടിലുള്ളത് ബന്ധുക്കളും അതേപോലെ തന്നെ അത്ര പിതാമഹന്മാരും അവരോട് കൂടെയുള്ള യുദ്ധം ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ട് അർജുനന് വളരെയധികം പ്രശ്നം ഉണ്ടാക്കണം. അങ്ങനെ അത് ചെയ്യാതിരിക്കാൻ വേണ്ടി അർജുനൻ പല കാര്യങ്ങളും പറയാണ്. ലാസ്റ്റ് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ലാസ്റ്റ് അർജുനൻ ആ തേരില് ഇരിക്കുക, എല്ലാ ഗാന്ധിവും ഒക്കെ വെച്ചതിന് ശേഷം. അതാണ് ആദ്യം അധ്യായത്തിൽ. അപ്പൊ ആദ്യം അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. അർജുനൻ ആ യുദ്ധരംഗത്തിലേക്ക്, അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ധൃതരാഷ്ട്രർക്ക് കണ്ണു കാണില്ല. അപ്പൊ ശരിക്കും സഞ്ജയനാണ് പറഞ്ഞു കൊടുക്കണം. അപ്പൊ സഞ്ജയനന് ഒരു ദിവ്യ ദൃഷ്ടി ശരിക്കും വ്യാസദേവന്റെ അനുഗ്രഹത്തില് സഞ്ജയന് കിട്ടിയിട്ടുണ്ട്. സഞ്ജയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ധൃതരാഷ്ട്രന്റെ അനുജനാണ്. അപ്പൊ ധൃതരാഷ്ട്രർക്ക് അനുജനായിട്ടുള്ള സഞ്ജയനാണ് ശരിക്കും നമുക്ക് എങ്ങനെയാണ് അവിടെ യുദ്ധരംഗം എങ്ങനെയാണ് നടക്കുന്നത് പറഞ്ഞു കൊടുക്കാൻ. അത് കാണാനുള്ള ശക്തി വ്യാസദേവൻ സഞ്ജയന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അത് കണ്ടിട്ട് അത് യുദ്ധരംഗങ്ങൾ ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണതാണ്. അപ്പൊ അതില് വരുന്നതാണ്. അപ്പൊ ആ യുദ്ധം കാണുമ്പോൾ ശരിക്കും അർജുനനോട് പറയുന്നുണ്ട്, അർജുനൻ ഭഗവാനോട് പറഞ്ഞിട്ട് യുദ്ധത്തിന് എവിടെയാണ് യുദ്ധം, കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ഈ രണ്ട് സൈന്യങ്ങൾ നടുക്കിൽ കൊണ്ട് നിർത്താനാണ് പറയുന്നത്. അങ്ങനെ നിർത്തുമ്പോഴാണ് രണ്ടുപേരും നോക്കിയതിന് ശേഷം അർജുനൻ ആ വിഷമ സന്ധി വരുന്നത്. ഇനി ഞാൻ എന്ത് ചെയ്യും? കാരണം എന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവർ തന്നെ എന്റെ ബന്ധുക്കളാണ്. അപ്പൊ അവരോട് എനിക്ക് എങ്ങനെ ഞാൻ യുദ്ധം ചെയ്യാമെന്നുള്ള ആ വിഷമം കാര്യങ്ങളാണ്. അതിന് ആയ വിഷമസ്ഥിതിന് അർജുന്റെ. അപ്പൊ അവിടെ നിന്നാണ് ശരിക്കും നമുക്ക് ഭഗവത്ഗീത സ്റ്റാർട്ടാണ്. അങ്ങനെയാണ് ഭഗവാൻ അർജുനന് ആ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആ ഗീത പറഞ്ഞു കൊടുക്കണം. അതാണ് ശരിക്കും ഭഗവത്ഗീത സ്റ്റാർട്ട് ആവുന്നത് ശരിക്കും അർജുനന്റെ സറൗണ്ടർ തൊട്ടാണ്. അപ്പൊ അർജുനൻ സറണ്ടർ ചെയ്യുന്നത് രണ്ടാം അധ്യായത്തിലാണ്. അതിലാണ് ശരിക്കും രണ്ടാം അധ്യായത്തിലെ 7ാമത്തെ ശ്ലോകത്തിലാണ് അർജുനൻ ഭഗവാനെ സറണ്ടർ ചെയ്യുന്നത്. എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇനി ഞാൻ എന്ത് ചെയ്യണം എന്ന്. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ഗുരുസ്ഥാനം കിട്ടണം ഭഗവാന്. അങ്ങനെയാണ് ഭഗവാൻ എല്ലാ കാര്യങ്ങളും അർജുനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അർജുനെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അതാണ് രണ്ടാം അധ്യായത്തിന്റെ സ്റ്റാർട്ടിങ്. അപ്പൊ അർജുനന്റെ ശരിക്കും രണ്ടാം അധ്യായത്തിലാണ് ഭഗവാൻ അർജുനന്റെ ഗുരുവായിട്ട് വരുന്നത്. അതാണ്. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടാം അധ്യായം എന്ന് പറയുമ്പോൾ ഇതിൽ ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറഞ്ഞ ഈ അധ്യായത്തിന്റെ പേര് തന്നെ. അപ്പൊ ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടാം അധ്യായത്തില് ഈ 18 അധ്യായത്തിന്റെ ഒരു എസെൻസ് ഈ സെക്കൻഡ് അധ്യായത്തിലുണ്ട്. അപ്പൊ നമ്മൾ ഈ 18 അധ്യായം മുഴുവനും ഇതില്ലെങ്കിലും അതിന്റെ ഒരു കണ്ടന്റ്, നമുക്ക് ബേസിക് ആയിട്ടുള്ള കണ്ടന്റ് ഗീതാ വിഷയ സംഗ്രഹം, അതായത് രണ്ടാം അധ്യായത്തിൽ നമുക്ക് കിട്ടിയിരിക്കും. അപ്പൊ ഈ രണ്ടാം അധ്യായത്തിൽ വിവരിക്കാൻ പോകുന്നത് ബേസിക്
ആയിട്ട് ഇവിടെ നിന്നാണ് ശരിക്കും ആത്മാവ് പരമാത്മാവ് എന്നൊക്കെ ഉള്ള ഹയർ പോയിന്റ്സിലേക്കൊക്കെ പറഞ്ഞു വരുന്നത് അവിടെ നിന്നാണ്. കാരണം അതേവരെ ഒരു സാധാരണ ഒരു മനുഷ്യന്റെ ഒരു സങ്കല്പമാണ് അർജുനൻ കാണിച്ചത്. കാരണം നമുക്ക് ദുഃഖം വരുമ്പോ നമുക്ക് നമ്മളെ ശത്രുക്കൾ നമ്മളെ മിത്രങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന വിഷമങ്ങൾ അതൊരു മാനസികമായിട്ടുള്ള ഒരു ശാരീരികമായിട്ടുള്ള പ്രശ്നമാണെന്നും നമ്മ ആത്മാവാണെന്നും ആ ഒരു മെഡിസിൻ ഇത് കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കണതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവ് പരമാത്മാവ്, ഈ ആത്മാവ് പരമാത്മാവ് എന്നുള്ള കാര്യങ്ങളാണ് 2-ാം അധ്യായത്തിൽ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ആത്മാവ് എന്താണ്, പരമാത്മാവ് എന്താണ്, ദേഹി അല്ലെങ്കിൽ ശരീരം എന്താണ്, സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, ഇങ്ങനത്തെ കാര്യങ്ങളും അതിൽ പരമാത്മാവ് ആരാണെന്നും നമ്മുടെ ശാശ്വതമായ സന്തോഷം എങ്ങനെയാണെന്നും അല്ലെങ്കിൽ ആത്മാവ് എന്താണ്, ആത്മാവിന് മരണമില്ലാന്നും ആത്മാവ് അജനാണെന്നും എല്ലാ കാര്യങ്ങളും ആത്മാവിനെ പറ്റും പരമാത്മാവിന്റെ കാര്യങ്ങളും ഭഗവാനിലേക്ക് എങ്ങനെ എത്തിച്ചേരണം, അതിൽ പരമാത്മാവിൽ എങ്ങനെ എത്തിച്ചേരണം എന്നുള്ള കാര്യങ്ങളാണ് ശരിക്കും 2-ാം അധ്യായത്തിൽ ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് ശരിക്കും ഗീതയുടെ സബ്ജക്റ്റും ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 2-ാം അധ്യായത്തിലേക്ക് പോവാം. നെക്സ്റ്റ് സ്ലൈഡ്, 1 സെക്കൻഡ്. അതിൽ ഫസ്റ്റ് തന്നെ പറഞ്ഞത് അതാണ്. അത് ഇത് തന്നെയാണ് ഇതിൽ 2-ാം അധ്യായത്തിൽ പറഞ്ഞു വരുന്നത്. പറഞ്ഞില്ല ആത്മാവ് പരമാത്മാവ്. അപ്പൊ ഈ ആത്മാവും പരമാത്മാവും എന്ന് പറയുമ്പോൾ നമ്മളെ ശരീരത്തിലുള്ളത് ജീവാത്മാവാണ്. അപ്പൊ ജീവാത്മാവുണ്ട്, പരമാത്മാവ് എന്ന് പറഞ്ഞത് ഭഗവാനാണ്. അപ്പൊ ഭഗവാന്റെ ഒരംശമാണ് ഭഗവാനിലെ ഒരംശമാണ് ശരിക്കും ജീവാത്മാവ് എന്ന് പറഞ്ഞത്. മീൻസ് അപ്പൊ അപ്പൊ ഇനി നെക്സ്റ്റ് പരമാത്മാവിനെ തന്നെ 3ആയിട്ട് ഡിവൈഡ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെയാണ്. പക്ഷെ നമ്മ കാണുമ്പോ ആ രൂപം, ആ പരമാത്മാവിന്റെ രൂപമാണ് 3 തരത്തിൽ ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. ഒന്ന് ബ്രഹ്മൻ, ഒന്ന് പരമാത്മാവ്, ഒന്ന് ഭഗവാൻ. അതായത് നമ്മള് പരമാത്മാവ് അല്ലെങ്കിൽ ഭഗവാന്റെ രൂപത്തിലേക്ക് നമുക്ക് മനസ്സിലാവാൻ കഴിയാത്തിടത്തോളം കാലം നമുക്ക് അത് ബ്രഹ്മമായിട്ടേ മനസ്സിലാവുള്ളൂ. അത് നമുക്കറിയാം ബ്രഹ്മം എന്നുള്ള ഒരു കൺസെപ്റ്റ്, അവിടെ ഒരു പ്രകാശമുണ്ടെന്ന്. ഭഗവാനല്ല, ഭഗവാനെ താഴ്ന്ന ലെവലിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് അതിൽ ഫസ്റ്റ് മനസ്സിലാവാന്ന് പറഞ്ഞാൽ എന്തോ ഒരു ശക്തി. നമ്മളിപ്പോഴായാലും സാധാരണ രീതിയിൽ എല്ലാവരും പറയാ എന്തോ ഒരു ശക്തി ഉണ്ട് എന്നല്ലേ പറയാം. അതാണ് ശരിക്കും ബ്രഹ്മം എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് പോണം. ഏതൊരു ശക്തി, ആ ബ്രഹ്മം, അതാണ് ഫസ്റ്റ്. ആദ്യത്തെ ലെവല് എന്ന് പറയുമ്പോഴാണ് അതാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് ഒന്നും കൂടെ കാര്യങ്ങൾ മനസ്സിലാവുന്നത് അവിടെ പരമാത്മാവിന്റെ ഭഗവാന്റെ ചതുർഭുജ രൂപമാണ് കാണിക്കുന്നത്. അതായത് അവിടെ എന്തോ അല്ലാണ്ട് ഒരു രൂപമുണ്ട്, ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് മനസ്സിലാവുന്നതാണ് പരമാത്മാവ് എന്നുള്ള ലെവലിലേക്ക് പോകണം. അപ്പൊ അടുത്ത സ്റ്റെപ്പാണ് നമ്മുടെ ഭക്തിയുടെ സെക്കൻഡ് ലെവലിൽ എത്തുമ്പോഴാണ് നമുക്ക് അവിടെ ഏതൊരു രൂപം കൂടി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ് പരമാത്മാവ് എന്നുള്ളത്. ആദ്യം എന്ന് പറഞ്ഞാൽ അവിടെ എന്തോ ഉണ്ട്, എന്തോ ഒരു വെളിച്ചം പോലെ, അത് ഫസ്റ്റ് ലൈറ്റ് തന്നെ കാണിച്ചിട്ടുള്ള ഒരു ബ്രഹ്മം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ലെവൽ വരുമ്പോഴാണ് പരമാത്മാവ്. അവിടെ വേറെ എന്തും കൂടി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുമ്പോൾ, അവിടെ ഒരു രൂപം ഉണ്ടെന്ന് മനസ്സിലാവുമ്പോ അത് ചതുർഭുജമായിട്ടുള്ള രൂപമാണെന്ന് മനസ്സിലാവുന്നതോടുകൂടി അത് പരമാത്മാവ് എന്നുള്ള ലെവലിലേക്ക് വന്നു. നെക്സ്റ്റ് ലെവലാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപം കാണിച്ചിട്ടുണ്ട്. ആ ശ്രീകൃഷ്ണന്റെ രൂപം കാണിക്കുമ്പോൾ അത് നെക്സ്റ്റ് ലെവലിൽ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും ഭഗവാൻ ഉണ്ടെന്നും ഭഗവാന്റെ രൂപം ശ്യാമസുന്ദരമായിട്ട് രൂപമുണ്ടെന്നും അവിടെ ഭഗവാന്റെ ലോകമുണ്ടെന്നും നമുക്ക് മനസ്സിലാവും. അതാണ് ശരിക്കും പരമാത്മാവിനെ തന്നെ, പരമാത്മാ എന്ന് പറഞ്ഞാൽ നമുക്കുള്ള ഭഗവാന്റെ അറിവിനെ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നു. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. ഇപ്പൊ ലാസ്റ്റ് വരുന്നതാണ് ഭഗവാൻ, രണ്ടാമത്തെ വരുന്നതാണ് പരമാത്മാവ്, ഫസ്റ്റ് ബ്രഹ്മൻ. അതായത് നമ്മളെ സാധാരണ രീതിയിലുള്ള സങ്കല്പം, അതായത് എന്തോ ഒരു ശക്തി ഉണ്ടെന്നുള്ള രീതിയിലുള്ളതാണ്. അതായത് ഫസ്റ്റ് ലെവല്. അപ്പൊ അതിനൊരു ചെറിയ എക്സാമ്പിൾ ഇതിന് ഫോട്ടോഗ്രാഫിൽ കാണിച്ചിട്ടുള്ളത്, അതായത് സൂര്യന്റെ നമ്മൾ കാണുമ്പോൾ നമുക്കറിയാം ജസ്റ്റ് ഒരു പ്രകാശം മാത്രമേ നമുക്ക് കാണുള്ളൂ. അപ്പൊ നമുക്കറിയാം അത് സൂര്യനാണ്. പക്ഷെ കുറച്ചും കൂടി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിൽ സൂര്യഗോളുണ്ടെന്ന്. അതിലൊരു സെക്കൻഡ് ഇതിൽ വരുമ്പോ സൂര്യഗോളുണ്ടെന്ന്. പിന്നെ നമുക്കറിയാം നമ്മുടെ ഐതിഹ്യം അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം അനുസരിച്ച് നമുക്കറിയാം അവിടെ സൂര്യ ഭഗവാൻ ഉണ്ടെന്ന് നമുക്കറിയാം അല്ലെ. അതാണ് നെക്സ്റ്റ്. അപ്പൊ ശരിക്കും നമുക്ക് കാണുന്നത് എന്തിട്ടാ, ശരിക്കും ഒരു സൂര്യൻ മാത്രമേ ഉള്ളൂ. പക്ഷെ അൾട്ടിമേറ്റ് അവിടെ എന്തൊരു ഭഗവാൻ ഉണ്ട്, സൂര്യ ഭഗവാൻ ഉണ്ട്. അപ്പൊ അത് മനസ്സിലാവാൻ വേണ്ടിയാണ് ഈ സ്ലൈഡ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഭഗവാൻ എന്ന് പറയുമ്പോ നെക്സ്റ്റ് സ്ലൈഡിൽ പറഞ്ഞു, ഭഗവാൻ എന്ന് പറയുമ്പോ അതിന്റെ ഒരു ഡെഫിനിഷൻ ആണ്. അത് എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. നമ്മള് ഭഗവാന് അത് ആരെയും നമ്മള് ഭഗവാൻ എന്ന് പറയാൻ പാടില്ല. അല്ലെങ്കിൽ ഭഗവാൻ എന്ന് പറയുമ്പോ അതിന് ചില ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഇന്ന വ്യക്തിക്കോ ഭഗവാൻ ആവുള്ളൂ. ഭഗവാൻ എന്ന് പറയുമ്പോ ശരിക്കും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 6 ഗുണങ്ങൾ ഉള്ള വ്യക്തിനെ, 6 ഗുണങ്ങൾ പൂർണ്ണമായിട്ടുള്ള ഒരു വ്യക്തിനെയാണ് നമ്മ
ഭഗവാൻ എന്ന് പറയാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. അറിയാം ഭഗവാന്റെ സൗന്ദര്യം, അത് നമുക്കറിയാം. ഭഗവാന്റെ സൗന്ദര്യത്തിനെ നമുക്ക് വർണ്ണിക്കാൻ തന്നെ പറ്റില്ല, അത്ര സൗന്ദര്യം. അപ്പൊ അത്രയും സൗന്ദര്യം ഒരു വ്യക്തിയിൽ ഉണ്ടാവാം. സമ്പത്ത്, ഈ ലോകം, ഈ പ്രപഞ്ചം എല്ലാം ഭഗവാന്റെയാണ്. കീർത്തി, ഈ ലോകം മുഴുവൻ അറിയപ്പെടുന്നുണ്ട്. ശക്തി, എത്ര അസുരന്മാര്, എത്ര വേറെ അങ്ങനത്തെ ഉള്ള ശക്തി എത്ര പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് ഭഗവാൻ. അത് ജ്ഞാനം, ഭഗവാൻ തന്നെയാണ് ശരിക്കും പറയാം നമ്മൾ വേദങ്ങളുടെ അറിവ് തന്നിട്ടുള്ളത് ഭഗവാൻ തന്നെ. അപ്പൊ ആ വേദം എന്ന് പറഞ്ഞാൽ അറിവ് എന്നാണ് മീനിങ്. അപ്പൊ ജ്ഞാനം, വൈരാഗ്യം, ഇതെല്ലാതും ഭഗവാനാണെങ്കിലും ഭഗവാൻ അതിനോട് യാതൊരു കണക്ഷനും ഇല്ല. വൈരാഗ്യം അതായത് ഡിറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത്, ഒരു അറ്റാച്ച്മെന്റും ഇല്ല, ഡിറ്റാച്ച്മെന്റ് ഇല്ലാത്ത അവസ്ഥ. അതായത് ഒന്നിനും ഉൾക്കൊള്ളുന്നില്ല, അന്ന് എല്ലാത്തിലും ഉണ്ടെന്നാണ്. അതാണ് നമുക്ക് വേണ്ടത്. ഈ 6 ഗുണങ്ങളും കൂടിക്കഴിഞ്ഞാലേ അത് ഭഗവാൻ എന്നുള്ള ലെവലിലേക്ക് ഉയരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ നമ്മളിന്നല്ല, ചിലവർക്ക് സൗന്ദര്യം ഉണ്ടാവും, ചിലവർക്ക് സമ്പത്ത് ഉണ്ടാവും, ഇതെല്ലാം കൂടെ വ്യക്തികൾക്ക് ഉണ്ടാവില്ല. അതും ഒരു ലിമിറ്റഡ് ആയിരിക്കും. അപ്പൊ ലിമിറ്റ്ലെസ് ആയിട്ടുള്ള ഈ 6 ഗുണം ആരൊക്കെയല്ല അവരാണ് ഭഗവാൻ. അതാണ് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. അതാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതാണ് ഭഗവാൻ. അപ്പൊ ഫസ്റ്റ് ആയ കൺസെപ്റ്റ് പറഞ്ഞ് ഭഗവാൻ, പരമാത്മാവ്, ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. അപ്പൊ ഭഗവാനാണ് അൾട്ടിമേറ്റ്. ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണനിലെ 6 ഗുണങ്ങളും ലിമിറ്റ്ലെസ് ആയിരിക്കും. അതാണ് ഭഗവാൻ എന്നുള്ള കൺസെപ്റ്റിൽ. അപ്പൊ സെക്കൻഡ് ചാപ്റ്ററിൽ പതുക്കെ എന്താണ് നമ്മൾ എന്നുള്ള കാര്യങ്ങള് ഭഗവാൻ പതുക്കെ പറഞ്ഞു തരുന്നു. ആദ്യം പരമാത്മാവ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു നെക്സ്റ്റ് നമ്മൾ ആത്മാവും പരമാത്മാവും തമ്മിൽ 2 കണക്ഷൻസ് ഉണ്ടെന്നുള്ള അങ്ങനത്തെ കാര്യങ്ങൾ പതുക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി ഫസ്റ്റ് ശ്ലോകം ഇവിടുന്ന് തൊട്ടാണ് ശരിക്കും, ഈ ശ്ലോകം തൊട്ടാണ് ശരിക്കും ഭഗവാൻ അർജുനൻ ഭഗവാന് സറണ്ടർ ആകുന്നത്. ഇവിടുന്ന് തൊട്ടാണ് ശരിക്കും ഭഗവീതര എന്നുള്ള ഗീത, ഭഗവാന്റെ ഉപദേശം സ്റ്റാർട്ട് ആവുന്നത്. അപ്പൊ ഭഗവാന്റെ ഉപദേശം സ്റ്റാർട്ട് ആവണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ സറണ്ടർ. അപ്പൊ അർജുന 100% സറണ്ടർ ആണ്. അർജുനൻ അറിയാം ഞാൻ ചെയ്യാൻ പോണ കാര്യങ്ങളും തെറ്റാണ്, ചെയ്തില്ലെങ്കിലും പ്രശ്നമാണ്, ചെയ്താലും പ്രശ്നമാണ്. മനസ്സിലായി? അപ്പൊ 2 കാര്യങ്ങളും അർജുനൻ അറിയാം. അപ്പൊ അവിടെ ധർമ്മസങ്കടത്തിൽ പെടുന്നത്. അർജുനൻ ശരിക്കും ധർമ്മസങ്കടത്തിൽ പെടുന്നു. ഞാൻ എന്ത് ചെയ്യാം, എന്ത് ചെയ്യാം എന്നുള്ള ധർമ്മസങ്കടത്തിൽ വരുന്ന സമയത്താണ് പിന്നെയാണ് ആരായാലും നമ്മൾ ഭൗതിക ലോകത്തിലാണെങ്കിൽ കൂടിയും അങ്ങനെയാണെങ്കിലും നമുക്ക് വിശ്വസ്തനായ ഒരു വ്യക്തിനെ നമ്മൾ സമീപിച്ചിട്ട് അവരോട് അഭിപ്രായം ചോദിക്കും. എന്ന് പറഞ്ഞാൽ ആ വിശ്വാസത വേണം നമുക്ക് ആ വ്യക്തിനോട്. അർജുനന് ഭഗവാനോടുള്ള അത്ര വിശ്വാസതയാണെന്ന് അറിയാം. പിന്നെ അർജുനന് അറിയാം ശരിക്കും പരമദിവ്യോത്തമ പുരുഷനാണെന്നും. അപ്പൊ അത് കാരണം കൊണ്ട് ശരിക്കും അർജുനൻ ഭഗവാന് സമർപ്പണം ചെയ്യുന്ന എനിക്ക് എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞതാ. കാരണം ഇനി ഞാൻ ആ കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണെന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞത്. അതായത് ഒന്ന് ശ്ലോകം ഒന്ന് വായിച്ചിട്ട് പിന്നെ ദേവായ കാർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വം ധർമ്മ സമ്മൂഢചേതാഃ യത്രേയസ്യ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ഷാദിമാം ത്വാം പ്രപന്നം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇതിൽ പറഞ്ഞ കാർപ്പണ്യദോഷം പഹത സ്വഭാവ പ്രച്ചാമിത്വ ധർമ്മ സമൂഢചേത യസ്വേനിഷ്ഠ ബ്രൂഹിതന്മേ ശിഷ്യസ്തേഹം ശാന്തിമാം ത്വാം പ്രപന്നം. അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ കുറച്ച് ക്ലാസ് എക്സ്റ്റെൻഡ് ആയി പോയി. സോറി, കാരണം ഒരു 1.5 മണിക്കൂറോളം നീണ്ടുപോയി. ഞാനിങ്ങനെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പോയാറുകൊണ്ടാണ്. അപ്പോ കാരണം അത് 18 ദിവസവും 18 മണിക്കൂറും ഉള്ളൂ. അപ്പൊ കുറച്ച് ഞാൻ സ്പീഡ് കൂട്ടുക. കാരണം 1 മണിക്കൂറിനുള്ള ടൈമും നിങ്ങൾക്കായാലും പല എൻഗേജ്മെന്റ് ഉണ്ടാവും. അപ്പൊ ഞാൻ കുറച്ച് അത് കഴിഞ്ഞ് നിങ്ങൾക്ക് സെക്കൻഡ് ലെവൽ തേർഡ് ലെവൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പറ്റും. അപ്പോ ഇതിലിപ്പോ ഈ ഫസ്റ്റ് ഭാഗത്തില് ദൗർലഭ്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റിയും വ്യക്തമാക്കുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. അപ്പൊ ഇതില് കറക്റ്റ് ആയിട്ട് അർജുനൻ സറണ്ടർ ചെയ്തിരിക്കുന്ന ഭഗവാന്റെ മുന്നിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഭഗവാനെ എനിക്ക് പറഞ്ഞതാ. എനിക്ക് എന്താണ്, കാരണം അർജുനനെ അല്ലാതെ അറിയാം, പക്ഷെ ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് അറിയാം. അതാണ് അവിടെയാണ് ശരിക്കും അവിടെയാണ് കർമ്മയോഗം എന്ന് പറഞ്ഞ പോയിന്റ് നമ്മളെ സ്റ്റാർട്ട് ആണ്. പറഞ്ഞില്ലേ നമുക്ക് 3 സെക്ഷൻ ഉണ്ട്. ഫസ്റ്റ് സെക്ഷൻ കർമ്മയോഗമാണ്. അപ്പൊ 6 അധ്യായം. അപ്പൊ 6 അധ്യായത്തിൽ 2ാമത്തെ അധ്യായത്തിലാണിത്. അപ്പൊ കർമ്മയോഗം സ്റ്റാർട്ട് ആവണം. അപ്പൊ ആ കർമ്മയോഗത്തിൽ പറഞ്ഞു ഭഗവാനെ സമർപ്പിക്കണം. ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ സങ്കല്പത്തെ കൂടി അല്ലെ ഭഗവാന്റെ അഭിപ്രായത്തെ കൂടി ഞാൻ ചെയ്യുള്ളൂ എന്നുള്ളൊരു മനസ്സിൽ ദൃഢമായ വിശ്വാസത്തോടുകൂടി ഭഗവാനായിട്ട് സറണ്ടർ ചെയ്തതിന് ശേഷം അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ് ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്. കാരണം എനിക്കൊന്നും വ്യക്തമാണില്ല, എന്റെ ആത്മനിയന്ത്രണം ഞാൻ നഷ്ടപ്പെട്ടു. എന്താണ് എനിക്ക് യോജിച്ചതെന്ന് പറഞ്ഞു തരാൻ പറയാണ് ഭഗവാനോട്.
അത് തന്നെ അതിന്റെ മീനിങ് തന്നെയാണ്. അങ്ങനെ ഇനി ഭഗവാൻ ഇനിയാണ് ഭഗവാൻ ശരിക്കും ഉപദേശം, ആത്മീയമായിട്ടുള്ള സ്പിരിച്വൽ ലെവലിലുള്ള ഉപദേശം സ്റ്റാർട്ട് ചെയ്യണം ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അതിൽ ആദ്യത്തെ ശ്ലോകം ഇവിടെ നിന്ന് ശരിക്കും ഭഗവാന്റെ ഉപദേശങ്ങള് സ്റ്റാർട്ട് ആവണം. രേഷ്ണ മാതാജി. ദേഹിനോ അസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു. അപ്പൊ ഇതില് ദേഹാസ്മിൻ യഥാ ദേഹ കൗമാരം, അതായത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതില് ഇവിടെ നോട്ടാണ് ഭഗവാൻ നമ്മൾ ആരാണ് അല്ലെങ്കിൽ നീ ആരാണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം അർജുനോട്. കാരണം നീ ശരീരമല്ല ആത്മാവാണെന്നും ആത്മാവ് പിന്നെ അത് മരണശേഷം അതിന് ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. കാരണം നമുക്കറിയാം നമ്മള് ചെറുപ്പകാലത്ത് നമ്മൾ വളർന്നു വരുന്നുണ്ട്. പക്ഷെ വളർന്ന് നമ്മുടെ ബാല്യം കഴിഞ്ഞ് നമ്മൾ യൗവനത്തിലേക്ക് വരുന്നുണ്ട്. പക്ഷെ നമ്മളെ ആത്മാവും അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. മാറുന്ന പറഞ്ഞാൽ പോയിന്റ് അത് തന്നെയാണെങ്കിലും നമ്മളെ ശരീരത്തിൽ തന്നെ അത് മാറിക്കൊണ്ടിരിക്കും. എന്ന് പറഞ്ഞ പോലെ മരണശേഷമാണെങ്കിലും ആത്മാവിന് ഒന്നും സംഭവിക്കുന്നില്ല. ആ ആത്മാവ് മറ്റൊരു ശരീരത്തിലേക്ക് മാത്രമാണ് മാറ്റപ്പെടുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് നീ അതിനെപ്പറ്റി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിനക്ക് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട. അവര് മരിച്ചു പോവല്ലോ, അവര് മരിക്കല്ല ചെയ്യണം, അവരെ ശരീരം മാത്രമാണ്. നമ്മൾ പറയുമ്പോൾ എപ്പോഴും ശരീരം ത്യജിക്കാന്ന് പറയും. അപ്പൊ ശരീരമാണ് പോണത്, ആത്മാവല്ല. ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കടക്കണം. അതിനൊരു ഉദാഹരണം പറയുന്നതാണ് ബാല്യം പോലെ. ബാല്യത്തിൽ നമുക്കറിയാം, നമ്മൾ ബാല്യത്തിലുള്ള ക്യാരക്ടർ ആയിരിക്കില്ല യൗവനത്തിൽ, അങ്ങനെ ഓരോ ക്യാരക്ടർ മാറുമ്പോൾ. പക്ഷെ നമ്മളെ ആത്മാവ് ഇപ്പോൾ നമ്മളെ ശരീരത്തിലുണ്ട്. ആത്മാവിന് ഒരു വ്യത്യാസം വരുന്നില്ല. നമ്മളെ സ്വഭാവവും നമ്മളെ ശരീരപ്രകൃതി ഒക്കെ മാറിക്കൊണ്ടിരുന്നാലും ആത്മാവിന് ഒരു മാറ്റം വരുന്നില്ല. അപ്പൊ ആത്മാവ് ഒരിക്കലും മാറില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറും. അപ്പൊ നീ അത് ആലോചിച്ചിട്ട് വിഷമിക്കേണ്ട. കാരണം പിതാമഹന്മാര് അല്ലെങ്കിൽ ഗുരുജനങ്ങള് ഇവരൊക്കെ മരണപ്പെടും എന്ന് ചിന്തിക്കേണ്ട. അവര് മരണപ്പെടുന്ന അവരുടെ ശരീരം മാത്രമാണ് പോണത്. നമുക്ക് ആരും വധിക്കാനൊന്നും ചെയ്യാൻ പറ്റില്ല, ആത്മാവിനെ വധിക്കാൻ പറ്റില്ല. ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്ന പറയുന്നത്. ഇതിന് ചെറിയ ജസ്റ്റും കൂടെ ഞാനൊരു എക്സ്പ്ലനേഷൻ പറയാം. അതായത് നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് രണ്ടു തരം ശരീരമുണ്ട്. ഒന്ന് സൂക്ഷ്മ ശരീരം, ഒന്ന് സ്ഥൂല ശരീരം. സ്ഥൂല ശരീരത്തിൽ വരുന്നതാണ് നമ്മളെ പഞ്ചഭൂത നിർമ്മിതങ്ങളായിട്ടുള്ള ശരീരം. അതായത് നമ്മളറിയാം നമ്മുടെ ശരീരം നിർമ്മിച്ചിട്ടുള്ളത് പഞ്ചഭൂത, ആകാശം, ഭൂമി, ജലം, വായു, അഗ്നി, ഇങ്ങനെ 5 ഭൂതങ്ങളാ നമ്മളെ ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. അതാണ് നമ്മളെ ശരീരം. പക്ഷെ ആത്മാവ് ഈ ഇതുകൊണ്ട് നിർമ്മിച്ചിട്ടില്ല. ആത്മാവ് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഒരു ചൈതന്യം മാത്രമാണ്. അതിനാണ് ആത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ ആ ആത്മാവാണ് ശരിക്കും നമ്മൾ സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞത്. ആത്മാവിന്റെ കൂടെ തന്നെ അതിന്റെ കൂടെ ചുറ്റുമായിട്ട് വേറെ 2-3 കാര്യങ്ങളുണ്ട്. അതായത് ഒന്ന് ബുദ്ധി, മിഥ്യാഹങ്കാരം, മനസ്സ്. ഈ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം കൂടിയിട്ടുള്ള ആത്മാവുണ്ട്. ആ ആത്മാവിന് സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്. അതായത് സൂക്ഷ്മ ശരീരത്തിൽ വരുന്നതാണ് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. നമ്മൾ മരണശേഷവും നമുക്ക് സംഭവിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആത്മാവ് കൂടെ പോകുമ്പോ ഈ 3 ഐറ്റം കൂടെ നമ്മളെ കൂടെ പോരും. ഇതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളത്. സ്ഥൂല ശരീരം അതോടുകൂടെ നശിച്ചു പോകും. കാരണം ഈ പഞ്ചഭൂതങ്ങൾ വീണ്ടും പഞ്ചഭൂതത്തിൽ തന്നെ ലയിക്കും. പക്ഷെ നമ്മുടെ ഈ 3, അതായത് നമ്മളെ ആത്മാവും ഈ 3 കാര്യം കൂടെ നമ്മളെ അടുത്ത ജന്മത്തിലേക്ക് പോകും. അപ്പൊ അടുത്ത ജന്മത്തിലേക്ക് പോകുമ്പോൾ അതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിലെ പല കാര്യങ്ങളും നമ്മൾ ആ വാസന ഉണ്ടെങ്കിൽ അടുത്ത ജന്മത്തിലും ആ വാസന ഉണ്ടാവുന്നതിന്റെ പറയുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവ് പ്യൂറാണ്. പക്ഷെ ആത്മാവിന്റെ ചുറ്റുമുള്ള മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നുള്ള ഒരു ആത്മീയ ശരീരം ഉണ്ടാവും. ആ ആത്മീയ ശരീരം കൂടെ പോവുകയാണ്. അപ്പൊ ആത്മീയ ശരീരം കൂടെ പോകുമ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ ജന്മത്തിൽ ആർജിച്ചിട്ടുള്ളത് നമ്മൾ നെക്സ്റ്റ് ജന്മത്തിലേക്ക് ട്രാൻസ്ഫർ ആയിട്ട് വരും. അതെന്ന് പറഞ്ഞാൽ ആത്മാവ് എപ്പോഴും പ്യൂർ ആയിരിക്കും. അപ്പൊ ഇത് മനസ്സിലാക്കുക. നെക്സ്റ്റ് ഇതിലേക്ക് മാറുമ്പോ ആത്മാവിനൊന്നും പറ്റില്ല, ശരീരം മാത്രമാണ് മാറുന്നത്. ശരീരത്തിൽ നിന്ന് ആത്മാവ് മറ്റൊരു ശരീരത്തിലേക്ക് മാറുമെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ അതിനെപ്പറ്റി നീ ബുദ്ധിമുട്ടിക്കേണ്ട അല്ലെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട എന്നാണ് ഈ ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞത്. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ശരീരം പഞ്ചഭൂത നിർമ്മിതമാണ്. ഫയർ, അഗ്നി, ജലം, വാട്ടർ, സ്കൈ, ആകാശം, എയർ, വായു, ഭൂമി, ഇങ്ങനെ പഞ്ചഭൂത നിർമ്മിതമാണ് നമ്മുടെ
ഭൗതിക ശരീരം, നമ്മുടെ ശരീരം. പക്ഷെ അതിൻ്റെ ഉള്ളിലാണ് ഒരു ആത്മീയ ചൈതന്യം ഉണ്ട്. ഈ ആത്മീയ ചൈതന്യന് ശരിക്കും ആത്മാവ് എന്ന് പറഞ്ഞു, അത് ഭഗവാന്റെ ഒരു അംശം മാത്രമാണ്, ഭഗവാന്റെ അംശമാണ്. ആ അംശം ഉള്ളിടത്തോളം കാലാണ് നമുക്ക് നിലനിൽപ്പുള്ളത്. ആ അംശം എന്ന് നമ്മളെ ശരീരത്തിൽ നിന്ന് വിട്ടുപോയി ആ ശരീരം വീണ്ടും ഈ പഞ്ചഭൂതങ്ങളിൽ മിക്സായി പോവാ, അതിനൊരു ആക്ഷൻ ഇല്ല. പക്ഷെ ഈ ചൈതന്യം ഒരിക്കലും നശിക്കുന്നില്ല. അത് അടുത്ത ശ്ലോകങ്ങളിൽ വരുന്നുണ്ട്. ഈ ആത്മാവിനെ പറ്റിയാണ് ഭഗവാൻ രണ്ടാം അധ്യായത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് പറഞ്ഞത്. ആത്മാവ് എന്താണ്, ആത്മാവിന്റെ പ്രത്യേകത എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് രണ്ടാം അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് പഞ്ചഭൂത നിർബന്ധമാണ് ശരീരം, അത് മരണത്തോടുകൂടി നമ്മൾ ആ പഞ്ചഭൂതം നശിക്കുകയും അത് അതിന്റെ ഓരോ നമ്മളെ എവിടെ നിന്ന് എടുത്തോ നമ്മളെ പ്രത്യേകത അതാണ്. നമ്മള് ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോൾ നമ്മൾ എന്തൊക്കെ സാധനം നമ്മൾ ഭൗതികത്തിൽ നിന്ന് എടുത്തോ അത് നമ്മൾ തിരിച്ചു പോകുമ്പോൾ വീണ്ടും അവർക്ക് നമ്മൾ തിരിച്ചു കൊടുത്തു പോകും. അതാണ് നമ്മൾ ഈ ഭൗതിക ലോകം ടെമ്പറി എന്ന് പറയുന്നത്. നമ്മളിവിടുത്തെ ഒരു സാധാരണ ഒരു എന്താ പറയാ വാടകക്കാരെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ വീടല്ല അത്. നമ്മള് ആ വീട്ടിൽ വരുന്നു, ആ വീട്ടിൽ നിന്ന് പോകും. അത്രയും നേരം ആ വീട് ഉപയോഗിച്ചു, അതായത് ഈ പഞ്ചഭൂതങ്ങൾ നമ്മൾ ഉപയോഗിച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പോകുന്നതോടുകൂടി പഞ്ചഭൂതത്തിന് അവിടെ ഇട്ട് പോവുക, അത് അവരവരെ വീട്ടിലേക്ക് അവർ തിരിച്ചു പോവുക. അതാണ് പഞ്ചഭൂത നിർമ്മിതം എന്ന് പറയുന്നത് നമ്മളെ ശരീരം. അതേപോലെ തന്നെ ആത്മചൈതന്യം പറയുന്നത് ആ ചൈതന്യം എപ്പോഴും നിലനിൽക്കും. ഒരു ശരീരം കഴിഞ്ഞ് അടുത്ത ശരീരത്തിലേക്ക് അത് മാറിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു ഫോട്ടോഗ്രാഫ് പ്രസന്റേഷൻ തന്നെയാണത്. കാരണം കണ്ടല്ലേ, നമ്മൾ മരിച്ചു, പിന്നെ ആത്മചൈതന്യം മാത്രമാണ് അതിങ്ങനെ, അതിന് ജനനോ മരണോ നമ്മളെ വാർദ്ധക്യോ ബാല്യോ ഇതൊന്നും അതിന് ബാധിക്കില്ല. അത് മരണത്തിൽ നിന്ന് വീണ്ടും ജനനം, ജനനത്തിൽ നിന്ന് മരണം, ഈ ചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ അത് തന്നെ നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ ഇതിന് ചെറിയൊരു എക്സാമ്പിള് ആത്മാവാണ് കാറിൽ പോകണമെന്നുള്ള ഒരു ഇൻഡിക്കേഷൻ മാത്രമേ ഉള്ളത്. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ ചിന്തിക്കരുത്, നമ്മൾ ജനനത്തിന് നമ്മളിപ്പോ മനുഷ്യനായിട്ട് ജനിച്ചിട്ടുണ്ട്. നമ്മൾ 84 ലക്ഷം ജന്മങ്ങൾക്ക് ശേഷമാണ് മനുഷ്യ ജന്മം കിട്ടുമെന്നാ പറയുന്നത്. അപ്പൊ അതിനു മുന്നിട്ടുള്ള പല ജന്മങ്ങളുണ്ടാവും. അത് മനുഷ്യനായിരിക്കണമെന്നില്ല. അതിലൂടെ കാണിച്ചിട്ടുള്ളത് പലതരം മൃഗങ്ങളാവാം, വേണമെങ്കിൽ മനുഷ്യനാവാം, നീചകുലത്തിലെ മനുഷ്യരാവാം, അങ്ങനെ പല ലെവലിലായിരിക്കും. അത് നമ്മളെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് നമുക്ക് അടുത്ത ജന്മം എന്ത് വേണ്ടതെന്ന് തീരുമാനിക്കപ്പെടുന്നത്. നമ്മൾ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ അതിനനുസരിച്ച്, അല്ലെങ്കിൽ എന്താണ് നമ്മൾ വാസന നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത് അതിനനുസരിച്ചായിരിക്കും നെക്സ്റ്റ് നമുക്ക് ജന്മങ്ങൾ കിട്ടുന്നത്. അതിന് ഫോട്ടോഗ്രാഫ് കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ജന്മം നമ്മൾ മനുഷ്യനായിട്ട് ജനിച്ചു, അടുത്തൊരു ജന്മം നമുക്ക് മനുഷ്യനായിട്ട് ജനിക്കണമെന്ന് യാതൊരു ഗ്യാരണ്ടി ഇല്ല. അപ്പൊ ഇതിൽ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാണ്ട് 2 പാർട്ടായിട്ട് ഇത് കാണിച്ചിട്ടുള്ളൂ. ഒന്ന് പൈശാചികമായിട്ടുള്ളത്, ഒന്ന് ദൈവികമായിട്ടുള്ളത്. അപ്പൊ ദൈവികമായിട്ടുള്ള ലെവലും പൈശാചികമായിട്ടുള്ള ജനനങ്ങളും ഉണ്ട്. അപ്പൊ നമ്മളെ കർമ്മഫലത്തിനനുസരിച്ചായിരിക്കാം നമുക്ക് പലതരം ജന്മങ്ങളും കിട്ടുന്നത്. അതിനനുസരിച്ചായിരിക്കാം നമ്മളെ നെക്സ്റ്റ് ജന്മ വാസന അടക്കം വരുന്നത്. ഈ ജന്മത്തിൽ കുറെ ചിലരെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്പോഴത്തെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചാൽ അറിയാം, ചില ചെറിയ കുട്ടികൾക്ക് തന്നെ ആത്മീയമായിട്ട് വളരെ പെട്ടെന്ന് അവർ ഗ്രാസ്പ് ചെയ്യുന്നതും അവര് ഹൈലി ഡെവലപ്പ് ആയിട്ട് വരുന്നതും മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ചിലവരെന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്താലും അത് കാരണം കഴിഞ്ഞ ജന്മത്തെ വാസന എന്ന് പറയില്ലേ. നമ്മൾ ചില കുട്ടികളെ പറയാൻ നന്നായിട്ട് നല്ല സിംഗേഴ്സ് ഉണ്ടാവും. അപ്പൊ സിംഗേഴ്സിനെ പറയാം, അപ്പൊ നമ്മൾ അവരെ എന്ത് പറഞ്ഞാൽ അവർക്കുള്ള അങ്ങനത്തെ ഒരു ഗുണാണെന്ന് പറയും. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഉദാഹരണം കാണിച്ചിട്ടുള്ളത്. ഹരേ കൃഷ്ണ. പിന്നെ ഇതില് ഈ ഒരു ഫോട്ടോഗ്രാഫ് മെൻഷൻ ചെയ്തിട്ടുള്ളത് ഇപ്പൊ ഇതിലാണ്ടില്ല, ഒരു ചെറിയൊരു തത്തനെ ഒരു കൂട് ഉണ്ടാക്കിയിട്ട് ആ കൂട്ടിൽ പാർപ്പിച്ചിരിക്കുന്നത്. ആ കൂട് നന്നായിട്ട് പെയിന്റ് ഒക്കെ ചെയ്യണേ ആ സ്ത്രീ. പക്ഷെ തത്ത ചത്തുപോയി. ഈ കൂട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിന്റിംഗ് ഒന്നും ചെയ്യണില്ല, സാധാ കൂടിന്. പക്ഷെ തത്വം നല്ല ഉഷാറാണ്. അതുപോലെ തന്നെയാണ് നമ്മളെ ആത്മീയം, അതായത് ആത്മാവ് എന്ന് പറയുന്നത്. ആത്മാവ് നമ്മളെ ശരീരം നമ്മളെ കൂടണമെന്നും ആത്മാവ് നമ്മളെ തത്തയാണെന്ന് സങ്കല്പിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തെ എത്ര സൂക്ഷിച്ച് നടന്നിട്ടും കാര്യമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ആത്മാവിനെയാണെന്ന്. അതിന് ആത്മീയമായിട്ടുള്ള നോളജ് കിട്ടി ആത്മാവിനെ പരിപോഷിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഇത്രയും നല്ല കൂടുണ്ടാക്കി, സ്വർണം കൊണ്ടുള്ള കൂടുണ്ടാക്കിയിട്ടും അത് ചെയ്തിട്ടും കാര്യമില്ല. അതിന് ശാസ്ത്രത്തില്ലെങ്കിൽ പിന്നെ ആ കൂടിന്റെ തന്നെ ആവശ്യമില്ല. അതാണ് ഈ ഫോട്ടോഗ്രാഫ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ ആത്മീയമായിട്ടുള്ള സന്തോഷവും അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള ജ്ഞാനവുമാണ് വേണ്ടത്. അതിനനുസരിച്ച് നമ്മൾ പതുക്കെ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് പോകുന്ന പറയുന്നത്. അതാണ് ഈ 2 ഫോട്ടോഗ്രാഫ് കാണിച്ചിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെയാണ്, ഒരു സ്റ്റെപ്പ് കാണിച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് ഈ ഫോട്ടോഗ്രാഫ് തന്നെ അതിന്റെ ചെറിയ കുട്ടി ജനിച്ച് പിന്നെ ആ ഒരു ആത്മാവിന്റെ ഒരു ചക്രം തന്നെയാണ് ഇതിലും കാണിച്ചിട്ടുള്ളത്. ഇതും കുറച്ച് നേരത്തെ ഫോട്ടോഗ്രാഫി കാണിച്ചിട്ടുള്ളത്. നമ്മളെ ജന്മങ്ങള് പല ജന്മങ്ങൾ, കാരണം നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം, ഭഗവാന്റെ
ഗോലോക വൃന്ദാവനമായിരിക്കണം എന്നാ പറയുന്നത്. നമ്മൾ എത്രയും ജന്മങ്ങളാണ് നമ്മൾ ജനിച്ച് ലാസ്റ്റ് ഒരു മനുഷ്യ ജന്മം കിട്ടുന്നത്. 84 ലക്ഷം ജന്മങ്ങൾക്ക് ശേഷം നമുക്ക് ഒരു ലക്ഷ്യം കിട്ടും. അന്നേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതേപോലെ താഴ്ന്ന തര ജീവികൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല അവർക്ക് ഭഗവാൻ ഉണ്ടോന്നോ അല്ലെങ്കിൽ ഭഗവാന്റെ ലോകത്തേക്ക് പോകണമെന്നോ അവർക്ക് മനസ്സിലാവില്ല. അവർ അവബോധം അത്രയും താഴെയാണ്. കാരണം ഭഗവാൻ അത്രയും കൊടുത്തിട്ടുള്ളവർക്ക്. അപ്പൊ നമ്മൾ അത്രയും ലെവലിലേക്ക് ഉയർന്നിട്ടുള്ള അതാണ് നമ്മളെ ശ്ലോകങ്ങളിൽ പറഞ്ഞത്. അത്തരം ദുർലഭമാണ് മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പൊ ആ മനുഷ്യജന്മത്തിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഭഗവാന്റെ ലോകത്തിൽ ഗോലോക വൃന്ദാവനം സ്വപ്നം കാണണം എന്നാ പറയുന്നത്. അപ്പൊ ഗോലോക വൃന്ദാവനം സ്വപ്നം കണ്ട് അതിനു വേണ്ടി നമ്മൾ പരിശ്രമിക്കണം എന്നാണ് ഈ ഫോട്ടോഗ്രാഫിയിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. രേഷ്മ മാതാജി നെക്സ്റ്റ്. ഹരേ കൃഷ്ണ. മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാ ആഗമാഭിവായിനോ നിത്യ അസ്താം സ്ഥിതിഷ്വസ്യ ഭാരത. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതേ തന്നെ നമുക്ക് ഒരു കാര്യം മനസ്സിലായി. നമുക്ക് ആത്മാവുണ്ടെന്നും ആത്മാവിനെ യാതൊന്നും ബാധിക്കില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞു. കാരണം ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതിന് ഈ ശ്ലോകത്തിൽ കൂടെ അത് ഭഗവാൻ ആദ്യത്തെ ഒരു ലെവലിൽ കൂടെ ഒരു കാര്യം പറഞ്ഞാണ്. എന്താണ് ആത്മാവും ആത്മാവിന്റെ പ്രത്യേകതകളും പറഞ്ഞു തന്നു. അപ്പൊ അത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അടുത്ത കാര്യം പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ക്ഷണികങ്ങളാണ്. നമ്മളെ സുഖദുഃഖങ്ങളൊക്കെ നമുക്കറിയാം. നമുക്ക് ഒരു സുഖവും ദുഃഖവും പെർമനന്റ് അല്ല. അതൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. കുറച്ചു നേരം നമ്മളിപ്പോ എന്തൊരു കാര്യമാണെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു വീട് ഉണ്ടാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സുഖം കഴിഞ്ഞു. പിന്നെ ഇപ്പൊ അടുത്ത സുഖത്തെ പിന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. ദുഃഖങ്ങളായാലും അതൊക്കെ ഇങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കും. അത് മഞ്ഞുകാലവും വേനൽക്കാലം പോലെ ഇങ്ങനെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. അതൊക്കെ നമ്മളെ നമ്മളെ ആഗ്രഹം ഇന്ദ്രിയങ്ങൾ നമുക്കൊരു വസ്തു കണ്ടു, അത് കണ്ണുകൊണ്ട് കാണുമ്പോ അത് ഇന്ദ്രിയ സന്തോഷം, ആ കണ്ണിന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത്. അതാണ് ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകും എന്ന് പറയുന്നത്. നമ്മൾ കണ്ണോട്ട് ഒരു ശബ്ദം കേട്ടു, ആ പാട്ട് നല്ല തോന്നി, അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകണം. അത് ഇന്ദ്രിയത്തിന് കൊടുക്കുന്ന സന്തോഷമാണ്. അത് ആത്മാവിന് കൊടുക്കുന്ന സന്തോഷം അല്ലാതെ അതാണ്. അതൊക്കെ ടെമ്പററിയാണ്. അത് സന്തോഷമായാലും സന്താപമാണെങ്കിലും അത് നമ്മളെ അസ്വസ്ഥനാക്കരുതെന്ന്. അതായത് ദുഃഖം ഉണ്ടായാലും സന്തോഷം ഉണ്ടാക്കിയാലും നമ്മളെ ബാധിക്കരുത്. കാരണം നമ്മളെ മനസ്സിൽ ദൃഢമായിട്ട് ഒരു ഇതുണ്ടാവണം. നമ്മൾ ശരീരമല്ല, നമ്മൾ ഇന്ദ്രിയമല്ല, നമ്മൾ ആത്മാവാണ്. അപ്പൊ നമുക്ക് ഒരു മനസ്സ് നമുക്ക് വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ പെട്ടുപോകില്ല എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നതാണ് ഈ ശ്ലോകം. ഹരേ കൃഷ്ണ. ഇപ്പൊ അതിനൊരു ഫോട്ടോഗ്രാഫ് ഉണ്ട്. ഒരു മരം തന്നെയാണ്, പക്ഷെ പലതരത്തിലുള്ള കാലാവസ്ഥകൾ വരുമ്പോൾ ആ മരത്തിന്റെ പല ആംഗിളും ചിലപ്പോൾ പച്ചപ്പുണ്ടാവും, ചിലപ്പോൾ ഉണങ്ങി പോകും. ഉണങ്ങുന്ന പറഞ്ഞാൽ ശരക്കാലാകുമ്പോ ആ ഇലകളൊക്കെ പൊഴിഞ്ഞു പോകും. അങ്ങനത്തെ കാര്യങ്ങൾ കാണിച്ചിട്ടുള്ള. അപ്പൊ അത് വെച്ചിട്ട് ആ മരത്തിന് വല്ലതും തോന്നുന്നുണ്ടോ? ഇല്ല. അത് അറിയാം, മരത്തിന് അറിയാം. കാരണം ഇത് അടുത്ത ലെവലിൽ ഒരു മനസ്ഥിതി നമുക്ക് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മളെ സുഖം. അപ്പൊ നമുക്ക് അങ്ങനെ വരുമ്പോ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ട് ഒരു ശാന്തി തന്നെ ഈ പോയിന്റിൽ നിന്ന് കിട്ടും. ഇതൊക്കെയാണ് ഇതിന്റെ ബേസിക് പോയിന്റ് എന്ന് പറയുന്നത്. നമുക്ക് ശാന്തി കിട്ടണം. കാരണം നമ്മളല്ല ഇതൊക്കെ നമ്മളെ ചുറ്റും ഉള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു പോകുന്നല്ലാണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് ഇതെല്ലാം കൊണ്ട് എത്തിക്കണമെന്ന് നമുക്ക് മനസ്സിലാവണം. ഇനി ഒന്നും കൂടെ ആത്മാവിനെ പറ്റി ഭഗവാൻ പറഞ്ഞു തരുന്നതാണ്. കൃഷ്ണ. പ്രിയതേ പ്രിയദേവ കഥാചിന്നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യ ശാശ്വതോ അയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതിൽ പറഞ്ഞ പ്രിയതേ കഥാച, അതായത് ഇതാണ് നമ്മൾ ഒരു ഏറ്റവും ഇമ്പോർട്ടന്റ്. പെട്ടെന്ന് പറയുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് തോന്നാം. പക്ഷെ നമ്മൾ ഈ ആത്മാവ് ഒരിക്കലും ജനനവുമില്ല മരണവുമില്ല എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ആത്മാവിന് ജനനമില്ല എന്ന് പറയുന്നത് അതെങ്ങനെ ശരിയാവും? മരണമുണ്ടെന്ന് വെച്ചാൽ വീണ്ടും നമുക്ക് തോന്നും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മരിക്കണുണ്ടല്ലോ. അപ്പൊ ആത്മാവ് ജനിക്കണില്ല, ആത്മാവ് മരിക്കണില്ല. അവിടെയാണ് ആത്മാവ് സനാതനാണ്, ഭഗവാന്റെ അംശം കാരണമാണ്. ഭഗവാന്റെ ജനനവും ഇല്ല മരണവും ഇല്ല, അല്ലെ? ഭഗവാന്റെ അതാണ് ആത്മീയ രൂപമാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ നിന്നാണ്. അപ്പൊ ഈ പോയിന്റ്സ് നോക്കിയാലും ഭഗവാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾ എന്ന് പറഞ്ഞത് എന്റെ അംശമാണ്. അപ്പൊ എനിക്ക് ജനനവും മരണവും ഇല്ല. അത് കാരണം കൊണ്ട് നിങ്ങൾക്കും ജനനവും മരണവും ഇല്ല. എന്റെ ചൈതന്യാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. അപ്പൊ എന്റെ ചൈതന്യം അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാണ്ട് ഭഗവാൻ വേറെ നമ്മൾ വേറെ അല്ല. ഭഗവാന്റെ ചൈതന്യം നമ്മളെ കയ്യിലുണ്ട്. അതാണ് നമ്മളെ ജീവാത്മാവ് എന്ന് പറഞ്ഞത്. ഭഗവാൻ വേറെയാ. ഭഗവാന്റെ ചൈതന്യം നമ്മളേക്കുള്ള കാരണം കൊണ്ട് നമുക്ക്
നമ്മളെ ജീവാത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ പക്ഷെ അത് കൺട്രോൾ ചെയ്യുന്ന പരമാത്മാവിന്റെ ഒരംശം വീണ്ടും നമ്മളെ ജീവാത്മാവിന്റെ കൂടെ ഉണ്ട്. അങ്ങനെ നമ്മളെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവാത്മാവിന്റെ ഉള്ളില് രണ്ട് ശക്തികളുണ്ട്. ഒന്ന് പരമാത്മാവുണ്ട്, ഒന്ന് ജീവാത്മാവുണ്ട്. അപ്പൊ പരമാത്മാവ് വരെ ജീവാത്മാവ് വരെ ജീവാത്മാവിന്റെ തന്നെ വേണമെങ്കിൽ അരികത്തിരിക്കണം അല്ലെങ്കിൽ വ്യാപിച്ചിരിക്കണം എന്നൊക്കെ പറയാം. ജീവാത്മാവ് എന്ന് പറയുമ്പോൾ ഒരു പോയിന്റിൽ ഇരിക്കല്ല, അത് ശരീരം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന പറയുന്നത്. അപ്പൊ ജീവാത്മാവ് പരമാത്മാവിന്റെ തന്നെ ഒരംശം വീണ്ടും ജീവാത്മാവ് കൂടി ഉണ്ടാവും. അങ്ങനെയാണ് അതിന്റെ ഒരു ഇത് പറയുന്നത്. അപ്പൊ ഒരിക്കലും അങ്ങനെ ചിന്തിക്കുമ്പോൾ ജീവാത്മാവിന് മരണമില്ല. കാരണം ഭഗവാന്റെ അംശങ്ങൾ ആയതുകൊണ്ടാണ് ജീവാത്മാവിന് മരണവുമില്ല, ജീവാത്മാവ് ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല. അല്ല അത് പറഞ്ഞു, അത് അങ്ങനത്തെ ഒരു സംഭവം, അതായത് ഒരിക്കലും ഉണ്ടാവുന്നതല്ല, അത് ഉള്ള കാര്യമാണ്, ഭഗവാന്റെ ഒരു അംശമാണ്. അപ്പൊ നമ്മൾ ആയ പോയിന്റിലേക്ക് ചിന്തിക്കും. ഭഗവാനാണ് അൾട്ടിമേറ്റ്, അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല, അതാണ് അൾട്ടിമേറ്റ്. ഇപ്പൊ ഭൗതിക ലോകത്തിലും നമ്മൾ ചിന്തിച്ചാൽ അറിയാം, നമ്മൾ എക്സ് എന്ന് വെച്ചിട്ട് നമ്മൾ ഒരു പോയിന്റ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ നമ്മള് പ്രപഞ്ച ഉൽപ്പത്തി എന്ന് പറയുമ്പോ പിന്നെ മഹാവിസ്ഫോടനം എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ അതിനെ മുന്നോ അവിടെ നിന്നല്ല, അങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ ഒന്നും കിട്ടൂല. അപ്പൊ ഇതേപോലെ തന്നെ ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗവാനിൽ നിന്നാണ് എല്ലാതും ഉത്ഭവിച്ചിട്ടുള്ളത്. ആ ഭഗവാനെ ഉത്ഭവിച്ച കാരണം കൊണ്ട് അതിന്റെ അംശങ്ങളാണ് നമ്മള്. അപ്പൊ അത് കാരണം കൊണ്ട് അവിടെ ജനനവും ഇല്ല, മരണവും ഇല്ല, അത് ഉണ്ടായിട്ടില്ല. മനസ്സിലായി? എങ്ങനെ ഉണ്ടായെന്നുള്ള ക്വസ്റ്റ്യൻ ഇല്ല അവിടെ, അത് ഉണ്ടായിട്ടില്ല, അത് ഇനി ഉണ്ടാവേയില്ല. കാരണം അത് ഒരു അംശത്തിൽ നിന്ന് ഒരംശം വന്നാണ്. അത് നമ്മളൊരു പൂർണ്ണമിതം, അതായത് ഈശാവാസ്യോപനിഷത്തിലെ ഫസ്റ്റ് ധ്യാന ശ്ലോകത്തിൽ പറഞ്ഞതാണ്. അതായത് ഒരു പൂർണ്ണത്തിൽ നിന്നാണ് ഒരു പൂർണ്ണമിതം പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാതായ പൂർണ്ണമേവാശിഷ്യത എന്ന് പറഞ്ഞ ശ്ലോകം ഉണ്ട്. അതിൽ തന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു പൂർണ്ണമാണ്. ആ പൂർണ്ണത്തിൽ നിന്ന് നമ്മളും പൂർണ്ണം തന്നെയാണ്. കാരണം ഭഗവാന്റെ അംശം തന്നെയാണ് നമ്മളിലേക്ക് വരുന്നത്. മനസ്സിലായി? അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ അവിടെ കുറഞ്ഞെന്നല്ല വരുന്നത്. ഭഗവാന്റെ ഒരു നമ്മൾ വിചാരിക്കും, നമ്മൾ ഫിസിക്കലായിട്ട് ചിന്തിക്കുമ്പോ എന്താണ്, ഒരു സാധനത്തിൽ നിന്ന് ഒരു സാധനം എടുത്ത് മാറ്റി അവിടെ കുറയണ്ടേ, പക്ഷെ അവിടെ അത് സംഭവിക്കുന്നില്ല. അതാണ് ഇതിന്റെ ഒക്കെ ഒരു ഫിലോസഫി എന്ന് പറയുന്നത്. ആ പൂർണ്ണം ഉള്ളത് എപ്പോഴും പൂർണ്ണമായിട്ടിരിക്കും. അത് ഭഗവാൻ എപ്പോഴും പൂർണ്ണമാണ്. ഭഗവാന്റെ ഒരംശം നമ്മളിലേക്ക് പോകുന്നതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അവിടെ കുറവ് സംഭവിക്കില്ല. മനസ്സിലായി? അതാണ് ഈ ഈശാവാസ്യോപനിഷത്തിൽ ധ്യാനിച്ചിലേക്ക് പറഞ്ഞാൽ അത്ര ഇമ്പോർട്ടന്റ് ആണ്. അതിന് ഇങ്ങനത്തെ ഈ കൺസെപ്റ്റിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ആത്മീയമായിട്ടുള്ള എന്താണ് ആത്മീയം അല്ലെങ്കിൽ സ്പിരിച്വൽ നമുക്ക് മനസ്സിലാവുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്ര ആലോചിക്കാം, അജനും നിത്യനും ശാശ്വതനും പ്രാചീനും. കാരണം ഭഗവാൻ എന്തുണ്ടായെന്ന് നമുക്കറിയില്ല, അതിന് പറഞ്ഞത് അത്രയും പ്രാചീനാണെന്ന് പറയുന്നത്. പിന്നെ ശാശ്വതൻ, അതൊരിക്കലും നശിച്ചു പോവില്ല. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. ഇത് വലിയൊരു ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. ഇതിനോട് നമുക്ക് ലിങ്ക് ചെയ്യുമ്പോ നമ്മൾ ശ്രദ്ധിക്കുക, ഭഗവാനാണ് അൾട്ടിമേറ്റ് എന്ന് ഭഗവാൻ ഇതിൽ കൂടെ തന്നെ പറഞ്ഞു തരുന്നതാണ്. ഹരേ കൃഷ്ണ. നെക്സ്റ്റ് മാതാജി. ഹരേ കൃഷ്ണ. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോഭരാണി തദാ ശരീരാണി വിഹായ ജീർണാന്യന്യാനി സംയാതി നവാനി ദേഹി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇത് ഒന്നും കൂടെ ആത്മാവിനെ പറ്റി ഈ സെക്കൻഡ് ചാപ്റ്ററിൽ കംപ്ലീറ്റ് ആത്മാവിനെ പറ്റിയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ആത്മാവും ആത്മാവിന്റെ സ്വഭാവങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതിന് പറഞ്ഞ സെക്കൻഡ് അധ്യായം വളരെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്, നമുക്കറിയാം സ്പിരിച്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ശരീരം കൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. അവിടെ പോകണത് നമ്മള് സോളാണ്, നമ്മളെ ആത്മാവും കൊണ്ട് പോണത്. ആത്മാവും കൂടി വന്നു കഴിഞ്ഞാൽ സ്ഥൂല ശരീരം സൂക്ഷ്മ ശരീരം കൊണ്ടാണ് പോണത്. അപ്പൊ സൂക്ഷ്മ ശരീരവും ആത്മാവും കൂടിയാണ് പോണത് നമ്മള്. അപ്പൊ അവിടെ പോണ സമയത്ത് ശരിക്കും അൾട്ടിമേറ്റ് ആത്മീയ ലെവലിലേക്ക് പോകുമ്പോ ഈ സ്ഥൂല ശരീരവും പോയിട്ട് നമ്മളെ ഓൺലി പ്യുവർ എൻട്രി അവിടെ നമ്മളെ ആത്മാവിന് മാത്രമേ എൻട്രി ഉള്ളൂ, ബാക്കിയൊക്കെ നമ്മളിന്ന് പോകും. മനസ്സിലായി? അത് അതിന്റെ സ്റ്റെപ്പാണ്. അപ്പൊ നമ്മളൊരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകുമ്പോ നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം കൂടെ കൊണ്ടാണ് പോണത്. കാരണം നമ്മൾ ചെയ്ത സഞ്ചിത കർമ്മങ്ങളാണെന്ന് പറയാം. നമ്മൾ ചെയ്ത കർമ്മങ്ങളൊക്കെ സ്വരൂപിച്ചു വെച്ചിട്ടുണ്ടാവും അതില്. അതാണ് നമ്മളെ ക്യാരക്ടർ നെക്സ്റ്റ് ജന്മത്തിലേക്ക് പോയി കഴിഞ്ഞാലും കഴിഞ്ഞ ജന്മത്തിലെ പല കാര്യങ്ങള് വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, ചില വീട്ടുകളിൽ തന്നെ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, നമ്മളൊരു 3 പേരുണ്ടെങ്കിൽ വീട്ടില് 5 പേരുണ്ടെങ്കിലും അവർ 5 പേരും 5 ക്യാരക്ടറുള്ളവരായിരിക്കാം. അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? അതിന്റെ കാരണം ഇതാ, കഴിഞ്ഞ ജന്മത്തിലെ ഒരു കുട്ടി നല്ല പാട്ടുകാരനായിരിക്കും, ചില അടുത്ത ആള് നല്ല ബാഡ്മിന്റൺ പ്ലെയർ ആയിരിക്കാം. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളും ഇതിൽ വരുന്നുണ്ട്. അതെന്ന് പറയുന്നത് ഇതിൽ പറഞ്ഞു വാസാംസി ജീർണാനി യഥാവിഹായ എന്ന് പറയുന്നത് നമ്മളെ
ശരീരം ക്ഷീണിക്കുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ആ ചൈതന്യം അവിടെ നിലനിൽക്കാൻ പറ്റില്ല. അത് ഓട്ടോമാറ്റിക് ആയിട്ട് പഴയ ഉടുപ്പുകൾ മാറ്റി നമ്മൾ സാധാരണ പുതിയ ഉടുപ്പുകൾ ഇടുന്നത് പോലെ ജീർണിച്ച ശരീരം അത് ഉപേക്ഷിച്ചിട്ട് അടുത്ത ഇതിലേക്ക് പോകണം. കാരണം നമ്മളൊരു വാടക വീട്ടിൽ നമുക്ക് അത് അത്രയും ചിന്തിച്ചാൽ മതി. നമ്മൾ വാടക വീട്ടിൽ താമസിക്കുന്നത്, നമ്മൾ വാടക വീട്ടിൽ താമസിച്ച് ആ വീട് കേടായി കഴിഞ്ഞാൽ നമുക്ക് വേറെ വാടക വീട് അവൈലബിൾ ആണ്. മനസ്സിലായി? നമ്മള് അവിടെ നമ്മൾ പോകും. കാരണം ഇത് നമ്മുടെ അല്ല. മനസ്സിലായി? അത് നമ്മുടെ അല്ലാത്ത കാരണം കൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് പോണത്. നമുക്ക് അടുത്ത വാടകയ്ക്ക് വീട് കിട്ടി. നമുക്ക് നമ്മുടെ ഒറിജിനൽ വീട് എന്ന് പറയുന്നത് ഭഗവാന്റെ സ്ഥലമാണ്. അവിടേക്ക് പോകത്തോടത്തോളം കാലം ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിൽ നമുക്ക് സ്ഥിരമായിട്ട് ഒരു വീടില്ലാത്തോടത്തോളം കാലം നമ്മൾ ഒരു വീട് കേടാകുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് ആ വീടിനായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ഇല്ല. അതാ ഉടമസ്ഥന്റെയാണ്. അത് ഉടമസ്ഥന് തിരിച്ചു കൊടുത്ത്, അതായത് പഞ്ചഭൂതങ്ങൾക്ക് തിരിച്ചു കൊടുത്ത് നമ്മൾ അടുത്ത വീട്ടിലേക്ക് പോണ പോലെയാണ് ദേഹി ഒരു ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിലേക്ക് പോകണമെന്നാണ് ഭഗവാൻ ഇത് പറഞ്ഞു തരുന്നത്. കാരണം അൾട്ടിമേറ്റ് നമ്മുടെ വാസസ്ഥലം എന്ന് പറഞ്ഞത് ഭഗവാന്റെ ധാമാണെന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇതും ആത്മാവിന്റെ പേരേഷണം. അതായത് ഹരേ കൃഷ്ണ. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാഭ്യോ ന ശോഷയതി മാരുതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അതായത് ഇതിലും ഇത് തന്നെയാണ് ആത്മാവിന്റെ പവർ ഭഗവാൻ പറഞ്ഞു തരുന്നതാണ്. അതായത് ആത്മാവിനെ ആയുധം കൊണ്ട് മുറിക്കാനോ അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിനെ നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ കഴിയില്ല. അത് അത്രയും പ്യുവറാണ്. അത് ആ പ്യുവർ കാരണം കൊണ്ട് കാരണം അത് നമുക്ക് ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ആവും. ഭഗവാന്റെ അംശമാണ് ആത്മാവ്, ഭഗവാന്റെ ഒരു അംശം. അപ്പൊ ഭഗവാനെ ഒരു ആയുധം കൊണ്ടോ ഒന്നുകൊണ്ടും ചെയ്യിക്കാൻ പറ്റില്ല. അപ്പൊ ആ അംശത്തെയും ഒരു ആയുധം കൊണ്ടോ മുറിക്കാൻ, അതൊരു ചൈതന്യാണ്, അതല്ലെങ്കിൽ ഒരു എനർജിയാണ്. ആ എനർജി അല്ലെ ചൈതന്യത്തെ നമുക്ക് വേറൊരു ഭൗതികമായിട്ടുള്ള ഒരു വസ്തുക്കൾ കൊണ്ട്, അത് ആത്മീയമാണ്. ആത്മീയം വേറെ, ഭൗതികത വേറെ. ഭൗതികത എന്ന് പറയുമ്പോഴാണ് ആയുധങ്ങളും അഗ്നിയും വായും വെള്ളമൊക്കെ വരുന്നത്, പഞ്ചഭൂതം. പക്ഷെ ആത്മാവ് എന്ന് പറയുമ്പോ ഇതിലും ഒന്നിനും പെടാത്ത ഒരു വസ്തുവാണ്. അപ്പൊ ഇതും രണ്ടും ടച്ച് ആവില്ല. ഇപ്പൊ നമ്മളെ ചില വെള്ളവും മണ്ണെണ്ണയും ടച്ച് ആവാത്ത പോലെ എന്ന് പറഞ്ഞ് രണ്ടും രണ്ട് സാധനത്തിൽ ഒരിക്കലും മിക്സ് ചെയ്യാൻ പറ്റില്ല. അത് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നതാണ്. കാരണം ഇത് ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ടോ അതുപോലെ അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ കഴിയില്ല എന്ന് ഭഗവാൻ ഞാൻ പറഞ്ഞ ആത്മാവിനെ പറ്റി, ആത്മാവ് എന്താണെന്ന് അർജുനനെ ശരിക്കും മനസ്സിലാക്കി കൊടുക്കുന്നതാണ്. എന്നാല് ചില കാര്യങ്ങള് ഒരു കാര്യം പറഞ്ഞപ്പോല്ല, കാരണം ഭഗവാൻ അറിയാം അർജുനന് കുറെ തെറ്റിദ്ധാരണകളുണ്ട്. അത് മുഴുവനും മാറ്റണമെങ്കിൽ ഒരു കാര്യം പറഞ്ഞാൽ മാത്രം പോരാ. അത് നമ്മൾ പറയില്ലേ, നമ്മൾ കോടതിയിലായാലും ഒരു എവിഡൻസ് അല്ല, നമ്മൾ 10 എവിഡൻസ്, അതിന്റെ സപ്പോർട്ടിങ് എവിഡൻസ് ഓരോന്ന് കൊടുത്തുകൊണ്ടിരിക്കും. എന്നാൽ ആ കേസ് സ്ട്രോങ് ആവുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഭഗവാൻ ആത്മാവിനെ പറ്റിയിട്ടുള്ള ഒരേ പോയിന്റ്സുകളും ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. ഹരേ കൃഷ്ണ. ഇത് ആത്മാവിനെ പറ്റിയിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫ് തന്നെയാണ്. അടുത്തത് മാതാജി. ഹരേ കൃഷ്ണ. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദപരിഹാര്യാർത്ഥേ ന ത്വം ശോചിതുമർഹസി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഇത് തന്നെ ചെറിയ പ്രാക്ടിക്കലായിട്ടുള്ള ഭൗതികമായ ഒരു ഉദാഹരണം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ഒരു വീട് വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ വീട് എന്തെങ്കിലും ഒരു സമയം തിരിച്ചു കൊടുക്കണം. മനസ്സിലായി? എന്ന് പറഞ്ഞ പോലെയാണ് ജനിച്ചവന് മരണം. കാരണം നമ്മൾ വീട് വാടകയ്ക്ക് എടുത്തിട്ട് അത് തിരിച്ചു കൊടുത്താൽ പോലെ നമുക്ക് എവിടെ പോയി താമസിച്ചേ പറ്റൂ, നമുക്ക് പുറത്തുനിന്ന് നിൽക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു വീട് വാടകയ്ക്ക് എടുക്കും എന്ന് പറഞ്ഞ പോലെ ജനിച്ചവന് മരണവും മരിച്ചവന് ജനം. കാരണം നമ്മളവിടെ പെർമനന്റ് ആണ്, നമ്മുടെ ആത്മാവ് എപ്പോഴും പെർമനന്റ് ആണ്. നമുക്ക് ഒരു വീട് സുഖമില്ലാന്ന് തോന്നുമ്പോഴാണ് അവിടുന്ന് മാറുന്നത് എന്ന് പറഞ്ഞ പോലെ ജനിച്ചവന് മരണവും മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടത് വരുന്നില്ല. അപ്പൊ നിന്റെ ഡ്യൂട്ടി നീ ചെയ്യാം. മനസ്സിലായി? അപ്പൊ നീ ചെയ്യേണ്ട കാര്യങ്ങൾ നീ ചെയ്യാം. അത് അയ്യോ ഞാൻ ഇവിടെയാണ് എന്റെ പെർമനന്റ്, അല്ലെങ്കിൽ ഈ വീടാണ് എന്റെ പെർമനന്റ് എന്ന് വെച്ചിട്ട് നമ്മൾ ഇവിടെ പെയിന്റ് അടിച്ചുകൊണ്ടിരുന്ന വീട് പെയിന്റ് അടിച്ചിട്ട് കാര്യമില്ല. നിന്റെ കാര്യം, നിനക്ക് ഇതല്ല വർക്ക്, നിനക്ക് വേറെ വർക്കുകളുണ്ട്. ആ വർക്കുകൾ ചെയ്താലോ നിനക്ക് അടുത്ത വീടെങ്കിൽ അടുത്ത വീട് കിട്ടുള്ളൂ. അപ്പൊ അതിനെപ്പറ്റി നീ ചിന്തിക്കണ്ട, ഈ വീടിനെ പറ്റി നീ ചിന്തിക്കണ്ട. കാരണം ഇത് എന്തായാലും നിന്റേതല്ല, നിന്റെ ശരീരമല്ല എന്ന് ഭഗവാൻ ഒന്നും കൂടെ ഉറപ്പിച്ച് പറയണ്. ഇത് ഇവിടുത്തെ ടെമ്പററി സാധനങ്ങളെല്ലാതും നിനക്ക് പോരേണ്ടി വരും. അത് കാരണം നീ വേണ്ടാത്ത കാര്യങ്ങളെ പറ്റി ചിന്തിക്കണ്ട. നിന്റെ കർത്തവ്യം എന്താണെന്ന് പറയണം.
അപ്പൊ ശരിക്കും പറയും കർത്തവ്യം എന്ന് പറയുമ്പോൾ അത് ഭഗവാൻ ഒന്ന് സൂചിപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 4 വർണ്ണങ്ങളുണ്ട്. അതായത് ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര്. അത് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ തന്നെ തിരിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഓരോരുത്തർക്കും ഒരേ കർത്തവ്യമുണ്ട്, സ്വന്തമായിട്ടുള്ള കർത്തവ്യമുണ്ട്. അതില് അർജുനൻ ശരിക്കും ക്ഷത്രിയരാണ്. ക്ഷത്രിയന്റെ കർമ്മമുണ്ട്, അല്ലെങ്കിൽ കർത്തവ്യമുണ്ട്, സ്വധർമ്മമുണ്ട്. അവന്റെ ധർമ്മം ഇവരെ രക്ഷിക്കലോ എന്നതല്ല. അവന്റെ ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ക്ഷതമേൽപ്പിക്കുന്നവരെ രക്ഷിക്കുക, അതാണ് ക്ഷത്രിയർ. അതായത് മുറിവേൽപ്പിക്കുന്ന മറ്റുള്ളവരെ രക്ഷിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ക്ഷത്രിയർക്കുള്ളത്. അപ്പൊ ആയ ലക്ഷ്യം നീ നേടാനല്ലാണ്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നീ നിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തില്ല. നിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനനോ മരണോ എന്നല്ല. നിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ, അതായത് നിന്റെ കർത്തവ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളെ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വ്യക്തികളെ ഇല്ലായ്മ ചെയ്യലാണ് നിന്റെ കർത്തവ്യം. ആ കർത്തവ്യം നീ ചെയ്യുക, അതല്ലാണ്ട് വേറെ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് നിന്റെ മനസ്സിൽ നീ പ്രക്ഷുബ്ധാക്കരുതെന്ന ഭഗവാൻ പറയുന്നത്. അപ്പൊ 4 വർണ്ണങ്ങൾ ഉണ്ടെങ്കിലും അവർക്ക് ഓരോ ഡ്യൂട്ടിനും, ബ്രാഹ്മണർക്കുണ്ട്, ക്ഷത്രിയർക്കുണ്ട്, വൈശ്യർക്കുണ്ട്, ശൂദ്രർക്കുണ്ട്. അവർക്ക് ഇത് കൊടുത്തിരിക്കുന്നതാണ്. ഇത് ഭൗതികമായിട്ട് ചിന്തിക്കുമ്പോൾ പലരും പല ഡെഫിനേഷനിൽ എടുക്കും. നമുക്ക് ചിന്തിച്ചാൽ അറിയാം, നമ്മൾ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ചിലവര് അതില് സർവീസ് ചെയ്യുന്ന വ്യക്തികളുണ്ടാവും. അത് അവരുടെ മൈൻഡ് എങ്ങനെയാണ്, അത് ശൂദ്ര നമ്മളെ കാസ്റ്റിസ്റ്റ് ആയിട്ട് ലിങ്ക് ചെയ്തിട്ട് പല ഇഷ്യൂസ് ഒക്കെ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. അത് ഇതല്ല, അത് എന്താ പറയുക, നമ്മൾ എന്തൊരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ചില ആൾക്കാർ ശ്രമിക്കുമ്പോൾ വരുന്ന ഇഷ്യൂസ് ആണ് ഇതൊക്കെ. അപ്പൊ അതിന് പറയുന്നത്, ഇപ്പൊ ഒരു വ്യക്തി വീണ് മരിക്കാറാണ്. അപ്പൊ ആ മരിക്കുന്ന സമയത്ത് കയ്യും കാണിച്ചിട്ടുണ്ടായ ഒരു ലൈഫ് ജാക്കറ്റ് എടുത്തുകൊണ്ട് നമ്മൾ രക്ഷപ്പെടും. ലൈഫ് ജാക്കറ്റ് ആണ് ശരീരം എന്നുള്ള ഉദ്ദേശിക്കുന്നത്. ലൈഫ് ജാക്കറ്റ് എടുത്തുകൊണ്ട് തരില്ല. നമ്മൾ ആയ ആളിന് വ്യക്തിക്കുന്ന ആത്മാവിനാണ് നമ്മൾ രക്ഷിക്കേണ്ടത്. അതായത് ആത്മാവ് എന്ന് പറയുമ്പോൾ പരിശുദ്ധമാണ്. ആ പരിശുദ്ധ ആത്മാവിനെ നമ്മൾ പ്യൂരിഫൈ ചെയ്തിട്ട് ഭഗവാനിലേക്ക് എത്തിക്കാന്നുള്ള ഒരു ഡ്യൂട്ടീസ് ആണ് അതിൽ പറയുന്നത്. ഹരേഷ് മാതാജി. ഹരേ കൃഷ്ണ. ദേഹി നിത്യമവേദ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി ന ത്വം ശോചിതുമർഹസി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതിപ്പോ നമ്മൾ എല്ലാതും സെക്കൻഡ് ചാപ്റ്ററിൽ മാക്സിമം ഇത് തന്നെയാണ്. ആ ആത്മാവിനെ പറ്റി ഭഗവാൻ ഒരേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഭാരത ദേഹി, ദേഹത്തിൽ വസിക്കുന്ന സത്ത നമ്മൾ ചത്തുപോകുന്ന പറയില്ല, സത്തുപോയി, അതിന് അതിന്റെ മീനിങ്. അപ്പൊ ആത്മീയ ചൈതന്യം അനശ്വരമാണ്. അത് നശ്വരമല്ല, അത് നശിക്കില്ല. അപ്പൊ നീ എത്ര ഒരാൾക്കും കൊല്ലാൻ സാധിക്കില്ല, ആത്മാവിനെ ഒരിക്കലും നശിപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും അതുകൊണ്ട് അവൻ മരിച്ചു പോകുമല്ലോ എന്ന് ചിന്തിക്കേണ്ട. കാരണം അവനെ കൊല്ലാൻ നിനക്ക് സാധിക്കില്ല. അവന്റെ ആത്മാവിന് മരണമില്ല എന്ന് പറയണം. അപ്പൊ പക്ഷെ ഈ ശ്ലോകം തന്നെ ഇൻഡയറക്റ്റ് വേല് ചിലർ അങ്ങനെ നമുക്ക് എല്ലാവരും കൊന്നുകൂടി എന്നൊക്കെ ചോദിക്കും. അത് വേറെ, അത് കാരണം അത് അഹിംസാവാദമായിട്ട് മാറി. അപ്പൊ ഇതെന്ന് പറയുന്നത് ഒരു ഉദാഹരണം പറയുന്നത്, ആത്മാവിനെ പറ്റി സംസാരിക്കുമ്പോൾ ദേഹിനെ പറ്റി പറയരുത്. അപ്പൊ എന്തെന്ന് പറയും, ഇത് തന്നെ വെച്ചിട്ട് ആൾക്കാർ പലതും സംസാരിക്കുന്നുണ്ട്. അത് നമുക്ക് സെക്കൻഡ് ലെവൽ തേർഡ് ലെവലൊക്കെ ആകുമ്പോൾ കറക്റ്റ് ആയിട്ട് കുറെ സംസാരിക്കാനുണ്ട് ഈ പോയിന്റ്സിനൊക്കെ പറ്റി. ജസ്റ്റ് ഇത്തരം മനസ്സിലാക്കാം. കാരണം നമ്മളെ ഒരു ദേഹത്തിനെ നമുക്ക് നശിപ്പിക്കാനല്ലാണ്ട് ദേഹി അല്ലെങ്കിൽ ആത്മാവിനെ ഒരാൾക്ക് കൊല്ലാനോ വധിക്കാനോ സാധിക്കില്ല എന്നാണ് ഇതിൽ പറഞ്ഞു തരുന്നത് ഭഗവാൻ. ഇതിന് ആത്മീയ ചൈതന്യത്തെ പറ്റി ഒരു ഫോട്ടോഗ്രാഫാണ്. നെക്സ്റ്റ് മാതാജി. ഹരേ കൃഷ്ണ. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോഷസി മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി ഫസ്റ്റ് സ്റ്റെപ്പ് ഭഗവാന്റെ കഴിഞ്ഞു. കാര്യം ഭഗവാൻ അർജുനന്റെ ആത്മാവ് എന്താണ്, ആത്മാവിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന്. അപ്പൊ നീ പിതാമഹനെ വധിക്കണമെങ്കിലും നീ പിതാമഹനെ വധിക്കുന്നതല്ല, പിതാമഹന്റെ ശരീരം പോണാണ്, അത് ഇന്നല്ലെങ്കിൽ നാളെ അത് നശിച്ചു പോകുന്നതാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത മോട്ടിവേഷൻ കൊടുക്കണം. കുന്തിപുത്ര, ഒന്നെങ്കിൽ നീ യുദ്ധത്തിന് കൊല്ലപ്പെട്ടവർക്ക് യുദ്ധം നടക്കണം, പ്ലസ് ഓർ മൈനസ് അവിടെ നടക്കും. ഒന്നിലും ജയിക്കും അല്ലെങ്കിൽ തോൽക്കും, രണ്ടിലൊന്നും നടക്കും. അപ്പൊ രണ്ടിലൊന്നും നടന്നാലും അർജുനോട് പറയുന്നു, സ്വർഗത്തിൽ, അതായത് നീ കൊല്ലപ്പെട്ടെന്ന് വെച്ചാൽ അർജുനൻ ചിലപ്പോൾ മരിക്കാലോ, മരിച്ചാല് നിനക്ക് സ്വർഗം കിട്ടും. അല്ലെങ്കിലോ നിനക്ക് നീ വിജയിച്ച്
രാജ്യം ഭരിക്കാൻ പറ്റും. അപ്പൊ എന്ത് തന്നെ ആയാലും നീ രണ്ടിലൊന്നാണ്. അപ്പൊ നിനക്ക് എപ്പോഴായാലും നിനക്ക് പ്ലസ് പോയിന്റ് ആണ്. കാരണം ക്ഷത്രിയന്റെ ഡ്യൂട്ടി, അതാണ് സ്വധർമ്മത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നിന്റെ ഡ്യൂട്ടി നീ യുദ്ധം ചെയ്യാന്നുള്ളത്. ആ ഡ്യൂട്ടി നിനക്ക് ചെയ്തു കഴിഞ്ഞാൽ ആത്മീയ ലോകത്തിൽ അല്ലെങ്കിൽ സ്വർഗലോകത്തിൽ നിനക്ക് സ്വർഗം കിട്ടും. അല്ല നീ മരിച്ചില്ല എന്നേക്കാം, അപ്പോഴും ഭൗതിക ലോകത്തിൽ നിനക്ക് അപ്പോഴും വിജയമായിട്ട് ഇരിക്കാൻ പറ്റും. നിനക്ക് വിജയിച്ചിരിക്കാൻ പറ്റും. നിങ്ങൾക്ക് രാജ്യഭരണം ഭരിക്കാൻ കഴിയും. അപ്പൊ ഇവിടെ തൊട്ട് നെക്സ്റ്റ് ശരിക്കും ഭഗവാൻ അർജുനെ പുഷപ്പ് ചെയ്യാന്നറിയില്ല, അത് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്ലോകങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ ഇതില് സ്വർഗലോകം എന്നൊക്കെ പറയുമ്പോ നമുക്ക് ഇതും തന്നെ കുറെ സെക്ഷൻസ് ഉണ്ട്. ഈ 14 ലോകങ്ങളുണ്ട്. അതിലൊരു ലോകം സ്വർഗലോകം, അത് ഭാഗവതത്തിലുള്ളതാണ്. അത് നമ്മൾ ഒരു ലെവൽ ഞാൻ ജസ്റ്റ് പറഞ്ഞോളൂ. സ്വർഗലോകം അല്ല നമ്മൾ അൾട്ടിമേറ്റ്, മനസ്സിലായി? ഭഗവാൻ സ്വർഗലോകം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അർജുന ഒരു ക്ഷത്രിയന് കിട്ടാവുന്നതാണ് സ്വർഗലോകം. പക്ഷെ അതിനേലും മുകളിലുള്ള ഉപരിലോകങ്ങളുണ്ട്, വൈകുണ്ഠ ലോകങ്ങളുണ്ട്, ഗോലോക വൃന്ദാവനങ്ങളുണ്ട്, അങ്ങനെ പല പല ലോകങ്ങളുണ്ട്. അപ്പൊ പലരും പല നമ്മുടെ ആത്മീയ ലെവലനുസരിച്ച് പലവരും പല ലെവലിലാണ് ചെന്നെത്തുന്നത്. നമ്മളെ ചിന്താഗതി സ്വർഗലോകം മാത്രമല്ല, നമ്മളെ ചിന്താഗതി മാറ്റണം. കാരണം പല 14 ലോകം എന്ന് വെച്ചാൽ അത് തന്നെയുണ്ട്. അതുകൂടാതെ തന്നെ പല ലോകങ്ങളുണ്ട്. ഇതില് ക്ഷത്രിയൻ എന്തായാലും സ്വർഗലോകത്തിൽ എത്തപ്പെടും, അവന്റെ സ്വന്തമായ കർത്തവ്യം ചെയ്താൽ തന്നെ. അതാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്യ നൈവം പാപമവാപ്സ്യസി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അത് പിന്നെ മോട്ടിവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭഗവാൻ ഇത്രേ ഉള്ളൂ, നീ യുദ്ധത്തിന് വേണ്ടി മാത്രം ചെയ്യുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഭഗവാനെ സമർപ്പിക്കണം എന്ന് പറയുന്നത്. കർമ്മയോഗത്തിൽ വരുന്നതെല്ലാം ഭഗവാനെ സമർപ്പിക്കണം എന്നല്ല പറയുന്നത്. അപ്പൊ നീ ഒരു കാര്യം ചെയ്യുമ്പോ അതിന് നെഗറ്റീവും പോസിറ്റീവും ആയിട്ട് നോക്കാണ്ട് നിന്റെ ഡ്യൂട്ടി നീ ചെയ്യാം. അപ്പൊ പലയിടത്തും നമുക്ക് കിട്ടുന്നു, നിന്റെ ഡ്യൂട്ടി നീ ചെയ്യാം, അതിൽ നെഗറ്റീവോ പോസിറ്റീവോ ഉണ്ടാവരുത്. നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ ഡ്യൂട്ടി എന്തായിരിക്കണം? അത് ഭഗവാനെ സങ്കല്പിച്ചിട്ട് ഭഗവാൻ പറയുന്നതനുസരിച്ച് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ജയം തോൽവി അത് ഭഗവാന് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അതിനെപ്പറ്റി നീ അതിൽ എനിക്ക് പാപം ഏൽപ്പിക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് രാജാവാണെന്നോ അതൊന്നും നീ ചിന്തിക്കുന്നു. നീ രാജാവാണെന്നും ചിന്തിക്കണ്ട, നീ സ്വർഗത്തിൽ പോയി സ്വർഗലോകം പോകുന്നു നീ ചിന്തിക്കണ്ട. നിന്റെ ഡ്യൂട്ടി നീ യുദ്ധം ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അത് ഒന്നും കൂടെ പറഞ്ഞു കൊടുക്കണം. ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ഭൗതിക ലോകത്തിൽ ചില ആൾക്കാർ എടുത്തിട്ട് അതിനെ ഇന്റർപ്രലേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ വ്യത്യാസമാണ്. പക്ഷെ ഭഗവാൻ പറയുന്ന രീതി ഇങ്ങനെയാണ്. കാരണം നമ്മളെ ഡ്യൂട്ടി നമ്മൾ ചെയ്യണം. നമുക്കൊരു കർത്തവ്യം നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ചതുരാശ്രമങ്ങളിൽ പറയുന്നതും അത് തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോരുത്തരും നമ്മൾ ആദ്യം ബ്രഹ്മചര്യ ആയിരിക്കും, നെക്സ്റ്റ് ബ്രഹ്മചര്യം ഗൃഹസ്ഥി ഉണ്ടാവും, ഗൃഹസ്ഥി എന്ന് വെച്ച് കഴിഞ്ഞാൽ വാനപ്രസ്ഥം ഉണ്ടാവും, സന്യാസം ഉണ്ടാവും. അപ്പൊ ഇതിൽ ഓരോ സെക്ഷൻസ് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് ബ്രാഹ്മണ്യത്തിൽ ചെയ്യേണ്ട കാര്യം ബ്രാഹ്മണ്യ സമയത്ത് ചെയ്യേണ്ട, ബ്രഹ്മചര്യത്തിൽ ചെയ്യേണ്ട സമയത്ത് ബ്രഹ്മചര്യം ചെയ്യേണ്ടി വരും. അതിന്റെ കാര്യങ്ങൾ ഇത് രണ്ടായിട്ട് മിക്സ് ചെയ്യരുത്. ആ സമയത്ത് ചെയ്യേണ്ട കാര്യം ആ സമയത്ത് ചെയ്യാം. അപ്പൊ അതിന് പറഞ്ഞത് യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അങ്ങനത്തെ ചില പോയിന്റ്സുകളാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നേഹാഭിക്രമാനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹാധോ ഭയാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഈ ശ്ലോകം ശരിക്കും നമ്മളെ പോലുള്ള വ്യക്തികൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്ലോകമാണ്. കാരണം നമ്മളെ വിശ്വാസം, അതായത് ഇതിലെ ഏറ്റവും ലാസ്റ്റ് ശ്ലോകം സ്വൽപമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹത്വോ ഭയാത്. അതായത് നമ്മള് ചെറിയ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും വലിയൊരു ആപത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നു. അതിന് ഭഗവാനെ പറ്റി നമ്മൾ എന്തെങ്കിലും, അത് ഭഗവാൻ തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞു തരാം. നിങ്ങൾ എന്തെങ്കിലും ചെറിയ കാര്യം ചെയ്തു തന്നാലും എന്നെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമായിരിക്കും, അതിന്റെ ഗുണം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതാണ് ശ്രീരാമചന്ദ്ര മൂർത്തിയുടെ പെണ്ണിലെ ചെറിയ അണ്ണാരക്കണ്ണനെ കാണിച്ചിട്ടുള്ളത്. കാരണം അണ്ണാരക്കണ്ണ അവപ്പാട് ചെയ്യാന്നുള്ളത് നമുക്കറിയാം. ആ ചെറിയ മണ്ണെടുത്ത് അയാൾ ചുറ്റിട്ട് മണ്ണിട്ട് കൊടുക്കണാണ്. അപ്പൊ അതിൽ ഭഗവാൻ അതിയായിട്ട് സന്തോഷിക്കുന്നുണ്ട്. ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹനുമാൻ സ്വാമി മലകൾ എടുത്തുകൊണ്ട് കൊടുക്കുന്നത്. പക്ഷെ എന്നാലും അണ്ണാരക്കണ്ണനുള്ള സ്നേഹം അത് ഭഗവാൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം അതാണ് പറഞ്ഞത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്നത്. അതെന്ന് പറഞ്ഞ ഈ ജന്മത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് ഭൗതികമായിട്ടുള്ള എന്ത് കാര്യങ്ങളും നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ശരീരം കഴിഞ്ഞോട് അതെല്ലാതും തീർന്നു പോകും.
ഇപ്പൊ നമ്മളെ എന്താണ് പല ഡിഗ്രീസ് എടുത്ത് പല വലിയ പൈസക്കാരനാണ്, അതെല്ലാം ഈ ജന്മത്തോട് കഴിയും. പിന്നെ അടുത്ത ജന്മത്തിൽ ചിലപ്പോ അങ്ങനത്തെ ജന്മായിരിക്കും കിട്ടണത്. പക്ഷെ നമുക്ക് നശിക്കാത്ത ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ആത്മീയ കാര്യങ്ങളാണ്. അത് അടുത്ത സെക്ഷനിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യും. അഥവാ നമുക്ക് ഈ ജന്മത്തിലേക്ക് പൂർത്തീകരിക്കും, നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനത്തെ വീടുകളിലായിരിക്കും നമ്മൾ ജന്മം എടുക്കുക. കാരണം അതിനോട് ഉള്ള അറ്റാച്ച്മെന്റ് ഉള്ളതും. കാരണം നമ്മളെ നെക്സ്റ്റ് ജന്മം എന്ന് പറഞ്ഞത് ഈ ജന്മത്തിന്റെ ബാക്കിയാണ്. അപ്പൊ ഈ ജന്മത്തിൽ പൂർത്തീകരിക്കാത്ത പല കാര്യങ്ങളും അടുത്ത ജന്മത്തിലേക്ക് വരും. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ കിട്ടാവുന്നത് നമ്മളെ ഈ ആത്മീയ കാര്യങ്ങളാണ്. ആത്മീയ കാര്യം പൂർത്തീകരിക്കണമെങ്കിൽ അടുത്ത ജന്മത്തിലേക്ക് അതിനുള്ള സാഹചര്യങ്ങൾ നമുക്ക് കിട്ടിയിരിക്കും. അത് കാരണം കൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങളിപ്പോ ഒരു കുറച്ച് ഞാൻ ചെയ്തല്ലോ, അതിന്റെ ഔട്ട്പുട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ, അതിനെപ്പറ്റി ചിന്തിക്കേണ്ട. ഭഗവാൻ അവിടെ കൗണ്ട് ചെയ്തിരിക്കും. അതിന് സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതോ മഹാത്മഭായാണ്. ഇതാണ് സത്യം പറഞ്ഞ ഈ ശ്ലോകമാണ് ഭഗവത്ഗീതയില് നമ്മളെ പോലുള്ളവർക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ്. കുറച്ചെങ്കിലും ഭഗവാനായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ വളരെയധികമുള്ള ചെറിയ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നേടും. നമ്മൾ ഭഗവാന് കുറച്ച് കൊടുക്കുന്നുള്ളൂ. ഇത് ചെറിയൊരു ചുണ്ടലിയുടെ കഥയാണ്, അധികം സ്കിപ്പ് ചെയ്യണം, കാരണം കുറച്ച് സമയം പോവാ. അല്ലെങ്കിൽ ഇത്ര ആലോചിച്ചാൽ മതി. നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്ത് കഴിഞ്ഞാലും അതിന്റെ ഭഗവാന് വേണ്ടി ഒരു ചെറുത് കൊടുത്താൽ തന്നെ അത് നമ്മളെ വലിയ വിപത്തുകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്ന പറഞ്ഞു തരുന്നത് ആ ശ്ലോകം. അത് നമ്മളെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. വ്യവസായാത്മികാ ബുദ്ധിരേഗേഹ കുരുനന്ദന ബഹുശാഖാഹിനന്ദാശ്ച ബുദ്ധയോ അവ്യവസായിനാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിൽ ഇത്രയേ ഉള്ളൂ. അതായത് നമ്മള് ആ നിശ്ചയം, അതായത് ഞാൻ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ എനിക്ക് ഒരു നമുക്ക് അതിന്റെ കാര്യങ്ങൾ ചെയ്തു തരുന്നുള്ള ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാന്റെ ലോകത്തിലെത്താം. ഭഗവാന്റെ ആ ഒരു കരുണ കടാക്ഷം നമുക്ക് ലഭിക്കും. അതില്ലാത്തവരാകുമ്പോൾ അവർക്ക് പല ലെവലുകളായിരിക്കും. അവര് ഒരിക്കലും നമുക്കറിയാം, നമുക്ക് ഇപ്പൊ ഇവിടുന്ന് എറണാകുളം അല്ലെങ്കിൽ ഡൽഹിക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റൂട്ട് ഉണ്ട്. ആ റൂട്ടിൽ കൂടെ തന്നെ പോകണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ പല ഡയറക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ സമയം വെറുതെ വേസ്റ്റ് ആവുന്നല്ലാണ്ട് നമ്മൾ അവിടെ എത്തൂല എന്ന് പറഞ്ഞ പോലെ അത്ര നിശ്ചയദാർഢ്യം ഉള്ളവരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ലക്ഷ്യം ഒന്ന് തന്നെ ഉണ്ടായിരിക്കുള്ളൂ. അതിനൊരു അർജുനന്റെ അടുത്ത് പൊട്ടണം തോന്നുന്നുണ്ട്. അർജുനന് ഒരേ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ. ദ്രൗപദിയുടെ വിവാഹ ചടങ്ങില് ആ മത്സ്യത്തിന്റെ കണ്ണ് മാത്രമാണ് അർജുനൻ കണ്ടിരുന്നത്, വേറെ ഒന്നും കണ്ടിരുന്നില്ല. ആ ഒരു നിശ്ചയദാർഢ്യം നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എത്തിയിരിക്കും ഭഗവാന്റെ ലോകത്ത്, അല്ലെങ്കിൽ ഭഗവാനിൽ എത്തിയിരിക്കുന്നത് കൺഫേം ആണ്. അതിന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത് നമുക്ക് വേണ്ടത് നിശ്ചയദാർഢ്യമാണ്. മനസ്സിലായി? ആ നിശ്ചയദാർഢ്യം ഉണ്ടെങ്കിൽ ഭഗവാൻ അപ്പൊ നമ്മളെ അടുത്തേക്ക് വന്നിരിക്കും. അതാണ് ഈ ഫോട്ടോഗ്രാഫിയിലായ അർജുനന്റെ ഒരു എക്സാമ്പിൾ കാണിച്ചിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് ഈ രണ്ടാം അധ്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇത്തിരി വലിയ അധ്യായമാണ്. മറ്റുള്ള അധ്യായത്തിനെ കമ്പയർ ചെയ്യുമ്പോ കുറച്ച് വലുതാ. കാരണം പറഞ്ഞില്ല, ഇതിന്റെ ഒരു ഭഗവതയുടെ ഒരു സംഗ്രഹമാണ്. അപ്പൊ ചിലപ്പോ ഒരു 5-10 മിനിറ്റ് കുറച്ചൊന്ന് എക്സ്റ്റെൻഡ് ആവും, ക്ഷമിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയാ. അപ്പൊ കുറച്ച് നേരം പിടിക്കും. കാരണം ഇത്ര സ്പീഡിൽ തന്നെ എടുത്തിട്ട് നമുക്ക് എത്തുന്നില്ല. അപ്പൊ അത് കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ ഒന്നില്ലാണ്ടായി പോകും ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇത് തന്നെ ഞാൻ വളരെ ടച്ച് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പൊ ഇതിൽ പറഞ്ഞത് ഭൗതിക ഐശ്വര്യത്തിനും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും അതായത് നമുക്ക് ചില ദൃശ്യാഷ്ട്യം ഇല്ലാത്തവരെ പറ്റി പറയുന്നത്. ഇതിന് വേറൊരു ശരിക്കും അർജുനെ പോലെ അല്ലാത്തവരെ പറ്റി പറയുന്നു. അതിനൊരു എക്സാമ്പിൾ ഉണ്ട്. അർജുനനും മറ്റുള്ളവരും കൂടെ ദ്രോണാചാര്യര് ധനുർവിദ്യ പഠിപ്പിക്കുന്ന സമയത്ത് എല്ലാവരോടും പറയും ഒരു മരത്തുമ്പിൽ ഒരു കിളിയുണ്ട്, അതിനെ അമ്പ് ചെയ്യാൻ പറയും. അപ്പൊ എല്ലാവരും അമ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കണം. എന്നിട്ട് ദ്രോണൻ ചോദിക്കണം നിങ്ങൾ എന്തൊക്കെയാണ് കണ്ടതെന്ന്. അപ്പൊ അർജുനൻ മാത്രം ആ കിളീനെ കാണുന്നുണ്ട്, ബാക്കിയുള്ളവര് പലതാ കാണുന്നത്.
അപ്പൊ അവിടെ എന്താ നിശ്ചയദാർഢ്യത്തിന്റെ കുറവാണ്. അങ്ങനെ നടത്തുന്നവർക്ക് അതാണ് നമ്മൾ ഭൗതിക വിശ്വരും അങ്ങനെയാണ്. പല കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ നിശ്ചയദാർഢ്യം തെറ്റിപ്പോകും, ഭഗവാനിലേക്കുള്ള ലക്ഷ്യം തെറ്റിപ്പോകും. അപ്പൊ അങ്ങനെ പരിഭ്രാന്തമായവർക്ക്, അങ്ങനെ പല ലെവലിലേക്കുള്ളവർക്ക് എന്താണ്, അവർക്ക് ഭക്തിപൂർവമായ ഭൗതിക സേവനം നേടാൻ പറ്റില്ല എന്നാണ്. അപ്പൊ നമുക്ക് ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കുന്നതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. നെക്സ്റ്റ് മതി ഗായക വിഷയം. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഭജായതേ സംഘാസംജായതേ കാമാ കാമാത് ക്രോധോഭിജായതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിൽ കൂടെ നമുക്ക് വേറൊരു കാര്യം പറയുന്നത്, നമ്മുടെ വിഷയാസക്തി അത് പറഞ്ഞു തരണം ഭഗവാൻ. അതായത് എന്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ പല പ്രശ്നങ്ങളിൽ ചെന്ന് ചാടണം എന്നുള്ള ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് പറയണം. അതാണ് ഇന്ദ്രിയങ്ങൾ. ഇന്ദ്രിയത്തിന്റെ പ്രശ്നം നമുക്കറിയാം. നമ്മളൊരു ഒരു പൂന്തോട്ടത്തിൽ ഒരു ചെടി കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതിൽ പൂ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ ആഗ്രഹത്തിന്, ചിലർക്ക് അത് പറിക്കണം എന്നായിരിക്കും, ചിലർക്ക് അത് മുടി ചൂടണം എന്നായിരിക്കും, ചിലർക്ക് മണക്കണം എന്നായിരിക്കും. അതാണ്. അപ്പൊ മൂക്കിന്റെ ഇതാണ് നമ്മൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കും. ചിലർ കാണുമ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടി അതിന് നോക്കിയിരുന്നു പോകും. അപ്പൊ അത് തന്നെയാണ്. അപ്പൊ നമ്മൾ നടത്തുന്ന എന്താണെന്ന് പറഞ്ഞാൽ ആ ഇന്ദ്രിയങ്ങൾക്ക് സന്തോഷം കൊടുക്കണം, മനസ്സിലായി, അതിന് ആസക്തിയാണ്. അങ്ങനെ അവിടെ നിന്ന് എന്താ ചെയ്യുന്നത്, ആ കാമം, നമ്മളെ ആഗ്രഹം വരുന്നു. അപ്പൊ കാമം വരുന്ന സമയത്ത് അതിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പിന് നമുക്ക് അത് നടന്നിട്ടില്ലെങ്കിൽ, നമുക്കറിയാം നമ്മൾ എന്തൊരു കാര്യം നടന്നിട്ടില്ലെങ്കിൽ അടുത്ത് നമുക്ക് ദേഷ്യം വരും. അതിന് ക്രോധം ഉളവാകും എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞ ഇന്ദ്രിയ വിഷയങ്ങളാണ്. അപ്പൊ ഇന്ദ്രിയ വിഷയത്തിൽ ആസക്തി ഉണ്ടാകുന്ന സമയത്ത് ഇനി ഇതിന്നാണ് ഭഗവാൻ എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പൊ നമ്മളെ പ്രോബ്ലംസ് പറയണം, മനസ്സിലായി. അപ്പൊ പ്രോബ്ലംസ് ആണ് ഇന്ദ്രിയ വിഷയങ്ങളാണ്. ഇന്ദ്രിയ വിഷയത്തിൽ ആസക്തി ആകുമ്പോൾ നമുക്ക് കാമം ഉണ്ടാവും. അപ്പൊ കാമം കിട്ടുമ്പോൾ എന്തായിരിക്കും, അത് നേടാനുള്ള ആഗ്രഹം. അപ്പൊ അതിലെന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്കായ വളരെയധികം ദേഷ്യമായ ആഗ്രഹം ഉണ്ടായ ഫോട്ടോഗ്രാഫ് കാണിച്ചിട്ട് ആഗ്രഹത്തിന് പറ്റിയാണ്. ഇനി നെക്സ്റ്റ് ആ ക്രോധം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കാം, നമുക്ക് കിട്ടില്ല. അപ്പൊ കിട്ടാത്തൊരു സംഭവത്തിനെ പറ്റി നമ്മൾ അതിന് അത്തരം കിടന്ന് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അടുത്ത ഹരേ കൃഷ്ണ. ക്രോധവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ അതിന്റെ തന്നെ പറയണേ, നമുക്ക് ഇന്ദ്രിയങ്ങൾ വിഷയത്തിന്റെ പറയാ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും? കാരണം നമുക്ക് ഒരിക്കലും സന്തോഷം കിട്ടൂല. ലാസ്റ്റ് അത് വലിയൊരു പ്രശ്നത്തിലേക്ക് വരുന്ന പറയുന്നത്. അതുണ്ട് ക്രോധത്തിൽ നിന്ന് പിന്നെ സമ്മോഹം, അതിന് ഓർമ്മപ്പെടുത്തുന്ന ബുദ്ധിനാശം, ബുദ്ധിനാശത്തിന് വീണ്ടും ഭൗതിക കാര്യത്തിൽ വീണ്ടും നാശം ശാപിക്കും. കാരണം നമ്മൾ അത് കിട്ടാണ്ടാവും, പിന്നെ അതിനു വേണ്ടി പ്രയത്നിക്കും. അതിന്റെ പ്രശ്നം നമുക്ക് സിമ്പിൾ ആയിട്ട് നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടി കിടന്ന് നമ്മൾ ഭയങ്കരമായിട്ട് പരിശ്രമിക്കും. ചിലപ്പോൾ അത് കിട്ടൂല, അത് കുറച്ച് കിട്ടും. അപ്പൊ അതിന്റെ സറൗണ്ടിങ്സ് നോക്കും. ഇങ്ങനെ ആകെ ഒരു ബഹളത്തിലായിരിക്കും. നമ്മളെ കുടുംബത്തിലായാലും സമൂഹത്തിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും എല്ലാ ഏരിയയിലും നമ്മൾ നോക്കിയാൽ അറിയാം, നമ്മൾ എന്തിനാ വേണ്ടി തേടുക, പക്ഷെ അത് കിട്ടില്ല, അതിന് കടന്ന് ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മുടെ ജീവിതം പതുക്കെ പതുക്കെ തീർന്നു പോകും. ഇതാണ് പറയുന്നത്. അപ്പൊ ലാസ്റ്റ് ആ നാശത്തിലേക്ക്, ഭൗതികയുടെ കയാണത്. ആ വീഴ്ചയിലേക്ക് നമ്മൾ വീണ് പിന്നെ ലാസ്റ്റ് നമ്മൾ ഈ ജന്മത്തിൽ കുറെ വെച്ചിട്ടുണ്ടാവും, അതും കൊണ്ട് അടുത്ത ജന്മത്തിലേക്ക് പോകും. അവിടെ ഇത് തന്നെ കഥ. അപ്പൊ ഇതിങ്ങനെ റൊട്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് ഭഗവാൻ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്, നമ്മൾ നിയന്ത്രിക്കേണ്ടത് ഇന്ദ്രിയങ്ങളെയാണെന്ന്. അടുത്തത് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാഗദോഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശ്യേർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഇതിൽ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴങ്ങി ഇന്ദ്രിയെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തി ഭഗവാനെ പൂർണ്ണമായി കാരുണ്യം ലഭിക്കും. അപ്പൊ അടുത്തത് ഭഗവാൻ അതിന്റെ പ്രോബ്ലംസ് പറഞ്ഞു. ഇനി അതെങ്ങനെ സോൾവ്, നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ എങ്ങനെയാണ് ചെയ്യുക? കാരണം ആ പ്രോബ്ലംസ് എന്താണെന്ന് ആദ്യം പറയും, അത് കഴിഞ്ഞിട്ട് അതിന്റെ പ്രോബ്ലം സോൾവ് ചെയ്യേണ്ട വഴി പറഞ്ഞു തരും. അത് ഭഗവാൻ അങ്ങനെ അതുപോലെ തന്നെ പറഞ്ഞു തരുന്നു. ഇനി നമ്മൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, നമുക്കറിയാം നമ്മൾ ഇന്ദ്രിയങ്ങളെ വിഷയത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം, അങ്ങനെ അതിന് രക്ഷപ്പെടാനുള്ള വഴികളാണ് അടുത്ത അധ്യായങ്ങളിലൊക്കെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതിന്ന് പറയുന്നത്, ഇതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മാത്രമേ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള ഭഗവാന്റെ കരുണ എപ്പോഴും എല്ലാവർക്കും ഉണ്ടാവും. കാരണം നമ്മൾ ചിന്തിക്കുക, ഭഗവാന്റെ ഒരു അംശം നമ്മളേക്കൽ ഉണ്ടെങ്കിൽ അതിന് നമ്മളും ബ്രഹ്മൺ എന്ന് ചിലവർ പറയാം. കാരണം എല്ലാതും ബ്രഹ്മൺ, ഭഗവാനും ബ്രഹ്മൺ, നമ്മളും ബ്രഹ്മൺ. ആ ബ്രഹ്മൺ ഉണ്ടാകുമ്പോ
ഭഗവാന്റെ ആ അനുഗ്രഹം എല്ലാ വ്യക്തികളിലും ഉണ്ടാവും. നമ്മളെ ഭക്തി എന്ന് പറഞ്ഞത് നമ്മൾ ഇൻബിൽറ്റ് ആണ്, നമ്മളെല്ലാവർക്കും ഭക്തി ഉണ്ടാവും. കാരണം ഭഗവാന്റെ അംശം നമ്മളെ കയ്യിലുള്ള കാരണം കൊണ്ട് നമ്മുടെ ജീവാത്മാവ് എന്ന് പറഞ്ഞത് ഭഗവാന്റെ അംശമാണ്. അപ്പൊ നമുക്കറിയാം ഒരു ചെറിയ കുട്ടി, ആ കുട്ടിക്ക് നടക്കാനുള്ള കഴിവുണ്ട്, ഉള്ളിലുണ്ട്. പക്ഷെ നടക്കുമ്പോൾ അവിടെ ഇവിടെ ഒക്കെ ചെറിയ കുട്ടികൾ നടക്കുമ്പോൾ വീഴാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രാക്ടീസ് കുറവാണ്. കുറച്ച് കളയുമ്പോൾ അവൻ നടക്കും. പക്ഷെ അവന്റെ ഉള്ളിൽ അതായത് നടക്കാൻ കഴിയാത്ത ഒരു കുട്ടി ഉണ്ടെങ്കിൽ ഒരിക്കലും നടക്കില്ല. ഇത് നടക്കാൻ കഴിവുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് ആ ഭക്തി നമ്മളിലുണ്ട്. പക്ഷെ നമ്മളെ പ്രോബ്ലംസ് എന്താണ്? നമ്മളെ ഇന്ദ്രിയങ്ങളാണ്. ഈ ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള കാരുണ്യം ലഭിക്കുന്നതാണ് പറഞ്ഞത്. അപ്പൊ അർജുനനോട് ഇൻഡയറക്റ്റ് ഭഗവാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്ക്, നിന്റെ ഡ്യൂട്ടി നീ ചെയ്യ്. ആത്മാവ് ഇതാണ്, ആത്മാവ് നീ ആത്മാവല്ല, ശരീരമല്ല, നീ രണ്ടാം ചാപ്റ്ററിൽ വരുന്നത് എങ്ങനെ? നീ ശരീരമല്ല ആത്മാവാണെന്നും ആത്മാവാണ്. അപ്പൊ നീ ആത്മാവിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണേ. അപ്പൊ ആത്മാവിനെ പേടിക്കേണ്ട, അത് മരണമുണ്ട്, ഇങ്ങനത്തെ പ്രശ്നമില്ല എന്നും അത് ഒരിക്കലും അതിനെ കൊല്ലാനോ വധിക്കാനോ ഒന്നും പറ്റൂല, അതിന്റെ എന്റെ ഒരു അംശമാണെന്നും പറയുന്നു. പിന്നെ സെക്കൻഡ് ലെവലിൽ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് ഇന്ദ്രിയങ്ങളെ പ്രശ്നങ്ങളാണ്. ഇന്ദ്രിയങ്ങളെ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നും ഇന്ദ്രിയങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും, അങ്ങനെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള കാരുണ്യം ലഭിക്കുന്നതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാഭാവയദാ ശാന്തി പ്രശാന്തസ്യ കുതഃ സുഖം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതന്നെ, അതായത് നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാനായിട്ട് കണക്ഷൻ ചെയ്യാത്തിടത്തോളം കാലം, കാരണം നമ്മുടെ ഭഗവാന്റെ അംശമായത് കാരണം കൊണ്ട് നമുക്ക് ഭഗവാൻ എപ്പോഴും സന്തോഷിച്ചിരിക്കുന്ന വ്യക്തിയാണ്. ആത്മീയമായിട്ട് ഭഗവാൻ എപ്പോഴും സന്തോഷമാണ്. അപ്പൊ ഭഗവാന്റെ ആത്മീയാനന്ദം നമ്മുടെ ഉള്ളിലുണ്ട്. ആ ആത്മീയാനന്ദം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പോണത്, അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പൊ അത് കിട്ടാത്തോടത്തോളം കാലം, ഒരു ഭഗവാനായിട്ടുള്ള ഒരു കണക്ഷൻ ആ കണക്ഷൻ കിട്ടാത്തോടത്തോളം കാലം നിനക്ക് സമാധാനം കിട്ടില്ല. അപ്പൊ ഒരു സമാധാനം കിട്ടും. അപ്പൊ സമാധാനം ഇല്ലെങ്കിൽ നമുക്കറിയാം, ആരോട് ചോദിച്ചാലും സമാധാനം വേണമെന്ന് പറയും. ഈ സമാധാനം നമുക്ക് ഈ ഭൗതിക ലോകത്ത് കിട്ടില്ല. ആ സമാധാന ലോകം കിട്ടിക്കഴിഞ്ഞാൽ ഇല്ലാത്ത ലോകത്ത് സുഖവും കിട്ടില്ല, സമാധാനം ഉണ്ടാവില്ല. അത് ഭഗവാനായിട്ട് കണക്ട് ആകുമ്പോൾ മാത്രമേ നമുക്ക് സമാധാനം അല്ലെങ്കിൽ സന്തോഷം കിട്ടുള്ളൂ എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ലാസ്റ്റ് അൾട്ടിമേറ്റ് ഭഗവാൻ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ചെയ്ത് ലാസ്റ്റ് എന്റെ അടുത്ത് എന്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ എന്റെ സന്തോഷം എന്നുള്ള മനസ്സിലേക്ക് നീ വരണം. അത് ലാസ്റ്റ് 18 66 ശ്ലോകത്തിൽ പറഞ്ഞ മാമേക അതിലെ എല്ലാ ധർമ്മങ്ങളും പരിത്യജിച്ചിട്ട് മാമേക ശരണം വ്രജ എന്ന് പറഞ്ഞത്. അപ്പൊ എല്ലാ ധർമ്മങ്ങളും ആ ലെവലിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ടുപോകണം. അപ്പൊ അതിന്റെ ഒരു സ്റ്റെപ്പിന് സമാധാനം ഉണ്ടാവണമെങ്കിൽ കൃഷ്ണാവബോധം ഉണ്ടാവണം, അല്ലെങ്കിൽ ഭഗവാനായിട്ട് കണക്ഷൻ ഇരിക്കണം. കാരണം ഭഗവാന്റെ അംശമാണ് നമ്മള്. ആ അംശത്തിന് സന്തോഷം ഉണ്ടെങ്കിൽ ആ ഭഗവാനായിട്ട് കണക്ട് ചെയ്യണമെന്നാണ് ഭഗവാൻ ഇതിൽ പറഞ്ഞു തരുന്നത്. അത് സാമസുന്ദര, സാമസുന്ദര രൂപം അതാണ് ഏറ്റവും വലിയ അൾട്ടിമേറ്റ് ആത്മീയ രൂപമാണ്. അതിനൊരിക്കലും ഭൗതികമായിട്ടുള്ള രൂപമല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്മാദ്യസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യഃ തസ്യ സത്യപ്രജ്ഞാ പ്രതിഷ്ഠിതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറയുന്നത് ഇതേപോലെ തന്നെ അൾട്ടിമേറ്റ് ഭഗവാൻ വീണ്ടും പറഞ്ഞില്ല, അത് വീണ്ടും സ്ട്രെസ് ചെയ്തുകൊണ്ടിരിക്കുക. നീ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്നും ആ ഒരു കഴിവ് നീ ആർജിക്കണം. എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ ആർജിച്ചു കഴിഞ്ഞാലാണ് അതിനെ സ്ഥിതപ്രജ്ഞ എന്ന് പറയുന്നത്. അതായത് നമ്മളൊന്നിനും ബാധിക്കാത്ത ഒരവസ്ഥ ഉണ്ടല്ല, സുഖ ദുഃഖങ്ങളെ അതിലൊക്കെ 2-3 ശ്ലോകം മുന്നേ പറഞ്ഞില്ല, സുഖ ദുഃഖങ്ങൾ അത് മഞ്ഞുകാലം പോലെ അല്ലെങ്കിൽ വർഷക്കാലം പോലെ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും. അത് എന്നെ ബാധിക്കില്ല എന്നൊരവസ്ഥയിലേക്ക് നമ്മളെ ഇന്ദ്രിയങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞാലോ നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുള്ളൂ. അങ്ങനെയുള്ള വ്യക്തിനെയാണ് പറഞ്ഞത് സ്ഥിതപ്രജ്ഞ. സ്ഥിതപ്രജ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളെ നമ്മ ഇന്ദ്രിയം കൊണ്ട് ആളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇന്ദ്രിയങ്ങൾ ഇപ്പൊ ഒരാളെ പറയില്ലേ, ഒരു പൂവിനെ കണ്ടു, ആ പൂവിനെ കണ്ടു അതിൽ കൂടെ അപ്പുറത്തേക്ക് പോകൂല.
പിന്നെ അതിനെപ്പറ്റി അതിന്റെ അപ്പുറത്തേക്ക് ചിന്തിച്ച് അതിന്റെ അപ്പുറത്തേക്ക് അങ്ങനെയല്ല. അത് നമുക്ക് ആവശ്യമുള്ളപ്പോ അത് ചിന്തിക്കും. ആമര പോലെ തന്നെ ഇന്ദ്രിയങ്ങള് അമര സ്വഭാവം അറിയാലോ, അത് ഉള്ളിലേക്ക് വലിക്കും. ആവശ്യമുള്ളപ്പോ അതിനെ പുറത്തേക്ക് ഉപയോഗിക്കും. ഉപയോഗിക്കേണ്ടെന്നല്ല പറയുന്നത്, ഉപയോഗിക്കേണ്ട സ്ഥലത്ത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വിഷയങ്ങൾ പിറകെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. നമുക്ക് ആവശ്യമുള്ള വിഷയത്തിൽ നിർത്താനുള്ള കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നാണ് പറയുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പ് ഇത് തന്നെ പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് നമ്മളെ ഇന്ദ്രിയങ്ങളെ നമ്മളിപ്പോ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇന്ദ്രിയങ്ങളെ എങ്ങനെ നിയന്ത്രിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നതാണ്. കാരണം നമുക്കറിയാം നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറയാൻ അത് അർജുനൻ തന്നെ പറയുന്നുണ്ട്. ഭഗവാനെ ബാക്കി എന്തും പറയാ, എനിക്ക് ഇന്ദ്രിയങ്ങളെ ഞാൻ അങ്ങനെ നിയന്ത്രിക്കും. അവർ പറയാ ഇവിടുന്ന് ഗംഗാനാഥിനെ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുതരാം, പക്ഷെ എന്റെ ഇന്ദ്രിയങ്ങളെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന്. അത്തരം ബുദ്ധിമുട്ട്. അപ്പൊ അർജുനന് ആ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതിനുള്ള സ്റ്റെപ്പാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അത് ലാസ്റ്റ് ശ്ലോകങ്ങളിലൊക്കെ ഭഗവാൻ ഇൻഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ ലാസ്റ്റ് അധ്യായങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു വരുന്നുണ്ട്. കാരണം ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കും. അതിന് ഈ ഫോട്ടോഗ്രാഫിയില് ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദര് കൃഷ്ണ നമ്മളെ രാധാറാണിനെയും ശ്രീകൃഷ്ണ ഭഗവാനെ പൂജിച്ചുകൊണ്ടിരിക്കും. കാരണം നമ്മളെ സന്തോഷം ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതിലൂടെ വരുമ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ഡയറക്ഷൻ മാറണം. നമ്മൾ ഇതിന്റെ പിക്ചർ കാണണം, സിനിമ കാണണം. ആ സിനിമയിലും അപ്പൊ നമ്മൾ അവിടെ സന്തോഷമുണ്ട്, നമ്മൾ വേറെ രീതിയിലുള്ള സന്തോഷമുണ്ട്. അതിനായിട്ട് ദുഃഖപ്പം തന്നെ വരും. പക്ഷെ ഇതിനെ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുക. അതിന് അംബരീഷ മഹാരാജാവിന്റെ ഒരു കഥയുണ്ട്. അംബരീഷ മഹാരാജ എന്ന രാജാവുണ്ട്. ആ രാജാവ് എന്ന് പറഞ്ഞാൽ ആ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ഭഗവാന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്ത്. അങ്ങനെ ഭഗവാൻ, അതായത് കണ്ണ് തുറക്കുന്നത് ഭഗവാനെ കാണാൻ, നടക്കുന്നത് ഭഗവാന്റെ അമ്പലത്തിൽ പോവാൻ, മണക്കുന്നത് ഭഗവാന് പൂജിച്ച പൂക്കള്, അങ്ങനെ നമ്മളെ ഇന്ദ്രിയങ്ങളെ മുഴുവനായിട്ട് മാറ്റിയെടുക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ കർമ്മങ്ങൾ മുഴുവനും ഭഗവാനിൽ ഏൽപ്പിക്കുന്ന പോലെയായി മാറും. അവിടെയാണ് ഭക്തിയോഗം അല്ലെങ്കിൽ ഭക്തി സ്റ്റാർട്ട് ചെയ്യണത്. അതുകൊണ്ടാണ് അതിനെ അത് പറഞ്ഞ ശത്രുക്കൾ ഒതുക്കുന്ന ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കും. നമ്മളെ പ്രയത്നം കൊണ്ട് നമ്മളെ ഇന്ദ്രിയങ്ങളെ ഒതുക്കാൻ പറ്റില്ല. കാരണം ഇന്ദ്രിയങ്ങൾക്ക് പ്രത്യേകത അതാണ്, നമ്മെ കൊണ്ട് ഒതുക്കാം. പക്ഷെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, അതിനെ ഡൈവേർട്ടാണ് ചെയ്യുന്നത്. അത് പോണ വഴി അതിന് ആ കുതിരനെ കാണിച്ചിട്ടുണ്ടാവും. കുതിരനെ നമ്മള് വിഴിക്ക് വിടാതെ ആ കൺട്രോൾ നമ്മളിൽ നിർത്തണം. അപ്പൊ അതിനെ ആ ആവശ്യമുള്ള സ്ഥലത്തേക്ക് തിരിച്ചുകൊണ്ട് പോകണം. അത് ഭഗവത് സേവനത്തിലേക്ക് ഉപയോഗിക്കണം എന്നാണ് പറഞ്ഞു തരുന്നത്. അതിൽ കൃഷ്ണാബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകണമെന്നും വിശ്വാസനെ ഒരു ഗുരുവിന്റെ ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടെ പരിശീലിക്കേണ്ടതാണ് ഈ കല എന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനാവാൻ എന്ന് വിളിക്കപ്പെടുന്നു. അപ്പൊ അതൊന്നും കൂടെ അതിന്റെ കൺക്ലൂഡ് ചെയ്യുന്നതാണ്. അതാരെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇന്ദ്രിയങ്ങളെ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് നമുക്കറിയില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വിശ്വാസനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിനെ നമ്മളെ സമീപിച്ചിട്ട്, ഞാൻ പറഞ്ഞു ഇന്നലെ ക്ലാസ്സിൽ പറഞ്ഞത് ഒരു സമ്പ്രദായം ഉണ്ടാവും, അതിലും ആചാര്യ പരമ്പര ഉണ്ടാവും. ആ ആചാര്യ പരമ്പരയിൽ കൂടി ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ പലതരത്തിലുള്ള പരമ്പരകളുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു കറക്റ്റ് പരമ്പരയിൽ കൂടി ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് പറയുന്ന രീതിയിൽ നമ്മൾ കറക്റ്റ് ആയിട്ട് പ്ലാൻ ചെയ്ത് അതിനനുസരിച്ച് പറയാൻ പറ്റും. നമ്മൾക്ക് അറിയില്ല നമ്മളെ കണ്ണിനെ അല്ലെങ്കിൽ നമ്മുടെ മൂക്കിനെ എങ്ങനെയാണ് അറിയാം, കൺട്രോൾ ചെയ്താൽ നല്ലതെന്ന് അറിയാം. നമുക്കത് അറിയില്ല. അത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് നമ്മളെ ഗുരുനാഥന്മാരോട് ചോദിച്ച് അവര് പറഞ്ഞു തരുന്ന രീതിയിൽ നമ്മൾ ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കണ്ണിനെ മൂക്കിനെ നമ്മളെ ഇന്ദ്രിയങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് അത് ഭഗവാന്റെ സാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. അതാണ് നമ്മൾ ശരിക്കും പറയുമ്പോൾ സാധന ഭക്തി, അനുഷ്ഠാന ഭക്തി, അങ്ങനെ കുറെ ഭക്തികൾ വീണ്ടും സ്റ്റാർട്ടാണ്. പ്രേമഭക്തി എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അതിന് ഇനീഷ്യൽ സ്റ്റെപ്പിന് സാധനം നമ്മൾ എന്നും അമ്പലത്തിൽ പോണതോ അല്ലെങ്കിൽ അമ്പലം സന്ദർശിക്കുന്നതോ ഭഗവാന്റെ ഫോട്ടോ പൂജ ചെയ്യണതോ ഒക്കെ അനുഷ്ഠാനങ്ങളാണ്. അനുഷ്ഠാനത്തിൽ കൂടിയാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് വരുന്നത്. അങ്ങനെയാണ് പല സ്റ്റെപ്പുകൾ നമ്മൾ മുന്നിലേക്ക് പോണത്. അപ്പൊ അത് നമ്മുടെ ഇഷ്ടത്തിനല്ലേ ചെയ്യേണ്ടത്. അതിന് കുറെ സീക്വൻസ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അതേ രീതിയിൽ ചെയ്യണം. അപ്പൊ നമുക്കറിയാം നമ്മൾ ജപിക്കുമ്പോ 108 മന്ത്രം, എന്തുകൊണ്ട് 108, ആ നമ്പർ എന്താണ്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നത് അവര് നല്ല ഒരു ഗുരുനാഥന്റെ ഒക്കെ എന്നായിരിക്കും. അപ്പൊ ഗുരുനാഥനെ നമ്മ എന്തായാലും നമ്മൾ സമീപിക്കണം. നമ്മൾ സിമ്പിൾ ആയിട്ട് നമ്മൾ എന്തെങ്കിലും BSc പഠിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് പഠിക്കാൻ പറ്റില്ല. അത് നല്ല കോളേജിൽ തന്നെ പോയി പഠിക്കാൻ പറ്റും, നല്ല അധ്യാപകൻ. അതേ തന്നെ ഇതിലും ഭക്തി എന്ന് പറഞ്ഞാലും പ്രാക്ടീസ് ചെയ്യണം. നമ്മുടെ ഉള്ളിൽ ഭക്തി ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മളത് പ്രാക്ടീസ് ചെയ്താലോ നമുക്കത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ അതിലൊരു എക്സാമ്പിൾ പറഞ്ഞ ഏകാദശി സാധാരണ ഒരുവിധം എല്ലാവരും എടുക്കണതാണ്. ഏകാദശി എടുക്കുന്നതിന്റെ കാരണങ്ങൾ പറഞ്ഞു. ഏകാദശി എന്ന് പറഞ്ഞ ഒരു അനുഷ്ഠാനമാണ്, ഒരു സാധനയാണ് ശരിക്കും അത് പറഞ്ഞു തന്നത്. അതിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന് ഗുണം തരണുണ്ട്. അപ്പൊ നമ്മൾ അന്നേ ദിവസം അറ്റ്ലീസ്റ്റ് അന്നേ ദിവസങ്ങൾ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കില്ല, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടമുള്ള പല കാര്യങ്ങൾ ചെയ്യില്ല. അപ്പൊ ഇന്ദ്രിയത്തിന് ഇൻഡയറക്റ്റ് അവിടെ ഒരു കൺട്രോൾ ചെയ്യും. പിന്നെ നമ്മൾ എന്താ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക. അതിനു വേണ്ടി ഒരു ദിവസം തന്നെ നമ്മൾ അതിന് മാറ്റി വെക്കുന്നു. അവിടെയാണ് സാധന ഭക്തി എന്നുള്ള ലെവലിൽ വരുന്നത്. നമ്മളത് ആ സാധന ചെയ്തുകൊണ്ടിരിക്കും. അതിനൊരു ഗുരുനാഥന്റെ ഇതിനേലും വലിയ നോളജുകൾ നമുക്ക് കിട്ടും. ഇപ്പൊ ഏകാദശി വൃദ്ധം എന്ന് പറയുന്നത് നമ്മളിപ്പോ ഒരു സാധന ലെവലിൽ ചെയ്യുമ്പോൾ ഫസ്റ്റ് ലെവലിലുള്ളവർക്ക് ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് ചെയ്ത ഇങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പൊ മാസത്തിൽ ഒരു പ്രാവശ്യമല്ലേ അല്ലെങ്കിൽ മാസത്തിൽ 2 ദിവസമല്ലേ, അതെങ്ങനെയെങ്കിലും സഹിക്കുക. മനസ്സിലെ? അങ്ങനെ പതുക്കെ പതുക്കെ നമ്മുടെ 1ാം ക്ലാസ്സിലത്തെ കുട്ടികളോട് പറയില്ലേ, ABCD എഴുതി നീ ഇത്ര എഴുതിയാൽ മതി, ഇന്നത്തെ ഇത് മതി, പിന്നെ ആ വ്യക്തിയെ നാളെ കളക്ടർ IAS ആവണത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ആ ഗുരുനാഥക്കന്മാരൊക്കെ നമ്മളിങ്ങനെ സ്റ്റെപ്പ് ആയിട്ട് പഠിച്ചു പോണത്. പണ്ട് അതിലെ ആ സ്റ്റെപ്പാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഒരു ജപമാലയുണ്ട്, ഭഗവതം പഠിക്കുക, ആ വീട്ടിലായ പൂജയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്ന പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇന്നത്തെ ക്ലാസ് 10 മിനിറ്റ് പോയി, ക്ലാസ് ക്ലോസ്. അപ്പൊ ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ 5 മിനിറ്റ് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അപ്പൊ ഇതിൽ ഞാനൊന്ന് ഒരു സെക്കൻഡ് നമ്മളെ ചാപ്റ്ററിൽ മെയിൻ ആയിട്ട് നമ്മൾ പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനൻ സറണ്ടർ ആണ്. അത് കഴിഞ്ഞതിന് ശേഷം ആത്മാവിനെ പറ്റി ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. എന്താണ് ആത്മാവ്, ആത്മാവിന്റെ പ്രത്യേകതകൾ എന്താണ്, അതായത് പറഞ്ഞ പോലെ ആത്മാവ് ജനിക്കുന്നില്ല മരിക്കുന്നില്ല അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. പിന്നെ നെക്സ്റ്റ് ഇന്ദ്രിയ വിഷയങ്ങൾ എന്തൊക്കെയാണ്, ഇന്ദ്രിയ വിഷയം കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്താണ്, ഇന്ദ്രിയ വിഷയങ്ങൾ നമ്മൾ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടതെന്നൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. ഇന്ദ്രിയ വിഷയങ്ങൾ കൺട്രോൾ ചെയ്താലോ നമുക്ക് ഭഗവാന്റെ ഫുള്ളായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള കരുണ ലഭിക്കണമെങ്കിൽ നമുക്ക് ഇന്ദ്രിയ വിഷയങ്ങൾ കൺട്രോൾ ചെയ്യണം. അപ്പൊ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് നല്ലൊരു ഗുരുനാഥനെ കണ്ടുപിടിക്കണം. ഗുരുനാഥൻ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് പതുക്കെ പതുക്കെ ഭക്തിയിലേക്ക് വരണം. ഇതാണ് 2nd ചാപ്റ്ററിന്റെ ഒരു കൺക്ലൂഷൻ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു 5 മിനിറ്റ് നമുക്ക് സംസാരിക്കാം, അല്ലെങ്കിൽ നമുക്ക് നാളേക്ക് മാറ്റാം. ഹരേ കൃഷ്ണ. ആരെങ്കിലും എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പിന്നെ ആരായാലും അഡ്മിൻസ് ഉണ്ട്, ഇപ്പൊ എന്റെ ഫോൺ നമ്പേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് പേഴ്സണൽ ആണെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ചോദിക്കാം. നമുക്ക് ഈ 18 ദിവസത്തെ ഒരു പ്രോബ്ലംസ് ആണ്. അപ്പൊ നമ്മള് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോകണുള്ളൂ എല്ലാ അധ്യായങ്ങളും. നമുക്കൊന്നും അറിയണമല്ലോ ഭഗവത് എന്താണെന്ന് അറിയാൻ വേണ്ടി. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ അൺമ്യൂട്ട് ചെയ്ത് ചോദിച്ചോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, അറ്റ്ലീസ്റ്റ് ദിവസത്തിൽ 1 മണിക്കൂറുള്ളൂ, 1 മണിക്കൂറെങ്കിലും ഭഗവാന് വേണ്ടി കൊടുക്കാം. കാരണം നമ്മൾ 18 ദിവസം കൊണ്ടുള്ളൂ. ഇപ്പൊ നമ്മൾ പറയില്ല അറ്റ്ലീസ്റ്റ് അതെങ്കിലും നമ്മൾ ചെയ്യുന്ന പോലെ ഏകാദശി വ്രതം എടുക്കുന്ന പോലെ അത് ചെയ്ത് നമ്മളിപ്പോ തന്നെ ശ്ലോകം നമ്മൾ പഠിച്ചത് സ്വല്പം അഭ്യസ്യ അയൊരു ഇതുണ്ടല്ലോ, അയൊരു ചെറിയ കാര്യങ്ങളടക്കം നമുക്ക് ഭഗവാന്റെ ലോകത്തേക്ക് എത്താൻ കഴിയും. അപ്പൊ അത് സ്വല്പം അഭ്യസ്യ പുണ്യസ്യ എന്താ കേട്ടില്ല? ഇട്ടിട്ടുണ്ടല്ലോ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, 3 വട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു മാതാജി. ചാറ്റ് ബോക്സിൽ നോക്കട്ടെ. ഞാൻ കണ്ടില്ല ചാറ്റ് ബോക്സിൽ. ഓക്കെ അത് നോക്കണം കണ്ണാടി. ശരി, അപ്പൊ നാളെ നമുക്ക് കാണാം. ഹരേ കൃഷ്ണ. പഞ്ചകൽപ്പത രൂപേച്ച ഭവനേഭ്യോ വൈഷ്ണവേഭ്യോ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ നിർത്താം, നമുക്ക് നാളെ കാണാം. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ കാണാം. താങ്ക് യു.